ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്മാൻ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സകലാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാമ്രജാതം സഹഗണാ രഘുനാഥാമൃതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണാ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്തനമീസുതി തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പിന്നെ കർമ്മയോഗം, അധ്യായം 3, കർമ്മയോഗം. ഹരേ കൃഷ്ണ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു. ഇവിടെ അർജുനൊരു സംശയം തോന്നാണ്. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ. കേശവ എന്ന് പറഞ്ഞ കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഇവിടെ എന്താണ്? അവിടെ അർജുനൻ ഇപ്പൊ ജ്ഞാനം എന്ന് വിചാരിക്കുമ്പോൾ അർജുനൻ എന്താ വിചാരിക്കുന്നത്? അതായത് എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കലാണ് ജ്ഞാനം എന്നിപ്പോ അർജുനൻ വിചാരിച്ചിരിക്കുക. അപ്പൊ കർമ്മത്തെക്കാൾ ശ്രേഷ്ഠം. അപ്പൊ ജ്ഞാനം കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണെങ്കിൽ എനിക്ക് ജ്ഞാനം മാത്രം പോരെ, ഞാൻ എന്തിനാ ഈ കർമ്മത്തിൽ ഇടപെടുന്നത്? അതായത് ഈ യുദ്ധം ചെയ്യുന്നത് ഒരു കർമ്മമല്ലേ, അപ്പൊ എനിക്ക് അതിനേക്കാളും നല്ലത് എന്താണ്? ജ്ഞാനമല്ലേ. അപ്പൊ അത് അർജുനൻ ചിന്തിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജ്ഞാനമാണ് ശ്രേഷ്ഠമെങ്കിൽ എന്തിനാണ് എന്നെ ഈ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. പക്ഷെ ഭഗവാൻ ഒരിക്കലും കർമ്മം ഉപേക്ഷിക്കാൻ പറയുന്നില്ല. ഭഗവാൻ കർമ്മം ഉപേക്ഷിക്കാനല്ല പറയുന്നത്, കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണം, ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. അതാണ് ശരിക്കുള്ള യഥാർത്ഥമായ കർമ്മയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യുന്നു, ഭഗവാനെ ഓർക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ട്, അതായത് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നു, ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ പക്ഷെ അർജുനൻ ചിന്തിക്കുകയാണ്, കർമ്മത്തെക്കാളൊക്കെ ജ്ഞാനം ശ്രേഷ്ഠമാണെങ്കിൽ, അതായത് ആത്മീയ ജ്ഞാനം, ഭഗവാന്റെ ജ്ഞാനം, ആത്മീയ ജ്ഞാനം ശ്രേഷ്ഠമാണെങ്കിൽ അതല്ലേ നല്ലത്. ഭഗവാൻ ഒരിക്കലും ഇവിടെ ഔദ്യോഗികമായിട്ടൊരു ധ്യാനിയാകാനൊന്നും ഭഗവാൻ പറയുന്നില്ല. നമ്മൾ ഭഗവാനെ ഓർക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെയാ? കർമ്മം ചെയ്യുക, അതിന് ഭഗവാനെ ഓർക്കുക, അത്രമാത്രം. കർമ്മം ഉപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടെ ഭഗവാൻ. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, എന്നെ എന്തിനാണ് ഇപ്പൊ പ്രേരിപ്പിക്കുന്നത്? അതായത് ബുദ്ധി ശ്രേഷ്ഠമാണ്, കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനം, ബുദ്ധിയെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് അങ്ങ് പ്രേരിപ്പിക്കുന്നത്? കൃഷ്ണാവബോധം അല്ലെങ്കിൽ ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാനാർജന എല്ലാം ഒന്ന് തന്നെയാ. കൃഷ്ണാവബോധം, ബുദ്ധിയോഗം, ആത്മീയ ജ്ഞാനാർജന, പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിനുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യമാണെന്ന ധാരണ അർജുനന് ഉണ്ടായിരുന്നു. അർജുനൻ വിചാരിച്ചത് എന്താണ്? ഇപ്പൊ ബുദ്ധിയോഗം അല്ലെങ്കിൽ എന്താ പറയുക, ജ്ഞാനയോഗം, അതായത് കൃഷ്ണാവബോധം. ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് എന്താ പറയാ, കർമ്മനിരതമായ ആ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങി നമ്മൾ ഏകാന്തമായി എവിടെയെങ്കിലൊക്കെ പോയിരുന്ന് ഭഗവാനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ അത് ശ്രേഷ്ഠമാണെന്നാണ് അർജുനൻ വിചാരിച്ചത്. അപ്പൊ പറഞ്ഞല്ലോ, ഞാൻ യുദ്ധം ചെയ്യുന്നേക്കാൾ നല്ലത് ഞാൻ ഭിക്ഷാടനം നടത്തിക്കൊണ്ട് ഞാൻ സന്യാസം സ്വീകരിച്ച് കാട്ടിൽ പോയി ജീവിച്ചോളാം എന്നാണ് പറയുന്നത്. കാരണം ഒരു ക്ഷത്രിയനായിട്ട് പോലും ആ വർണ്ണാശ്രമ ധർമ്മം നമ്മൾ പറയുന്നുണ്ട്. എന്താണ്? ക്ഷത്രിയൻ യുദ്ധം ചെയ്യണം, അതാണ് ജനങ്ങളെ സംരക്ഷിക്കും. നമ്മൾ മനസ്സിലായി അല്ലേ? ആ അപകടത്തിൽ നിന്നും ഭക്തന്മാരെ രക്ഷിക്കണം, അത് പ്രജകളെ രക്ഷിക്കാനാണ് ജോലി. ആർക്ക്? ക്ഷത്രിയന്മാർക്ക്. പക്ഷെ അർജുനൻ പറയണേ, ഞാൻ അതെല്ലാം വിട്ട് ഏകാന്തമായി ഞാൻ എവിടെയെങ്കിലും പോയി തപശ്ചര്യ അനുഷ്ഠിച്ചോളാം. അതല്ലല്ലോ വേണ്ടതല്ലേ. അപ്പൊ ആ ഒരു നിയത കർമ്മം, ധാർമ്മിക
ബാധ്യത പോലും മറക്കാണ് ആര്? അർജുനൻ. അപ്പൊ ഇവിടെ ശ്രീ ഭഗവാനാകട്ടെ എന്താ പറയുന്നത്? മറുപടിയായി കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റി ഈ 3-ാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ അർജുനൻ ഇങ്ങനെ ചോദിച്ചു, എന്താ പറയാ, കർമ്മം ചെയ്യുന്നേക്കാള് ജ്ഞാനം ശ്രേഷ്ഠം അല്ലെങ്കിൽ ബുദ്ധിയോഗമാണ് ശ്രേഷ്ഠമെങ്കിൽ പിന്നെ എനിക്ക് അത് ചെയ്താൽ പോരെ, എന്തിനാ ഞാൻ ഈ കർമ്മം ചെയ്യുന്നത്, ഭഗവാൻ എന്തിനാ എന്നെ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഭഗവാൻ പറഞ്ഞു, അത് അർജുനന്റെ തീരുമാനമായിരുന്നു, അർജുനന്റെ നിശ്ചയമാണ്, അർജുനൻ ആ രീതിയിൽ സംസാരിക്കുന്നു. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? കർമ്മം എങ്ങനെ ചെയ്യണം, അതായത് കൃഷ്ണാവബോധത്തെ കുറിച്ച് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ അർജുനൻ പറയാണ്, വ്യാമിശ്രേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹം ആപ്നുയാം. അവിടെ ഭഗവാനോട് അർജുനൻ പറയാണ്, വ്യാമിശ്രേണ, അതായത് ഭഗവാൻ ദ്വയാർത്ഥങ്ങളുള്ള വാക്കുകൾ ഉപദേശങ്ങളാൽ എനിക്ക് ആ ബുദ്ധിയെ അമ്പരിപ്പിക്കുകയാണ്. അപ്പൊ എനിക്ക് ഏതെങ്കിലും ഒന്ന് പറഞ്ഞു തരാം. തദേകം വദ നിശ്ചിത്യ, എനിക്ക് ശ്രേയസ്കരമായത് എന്താണോ, ആ ശ്രേയസ്കരമായത് എന്താണോ ആ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരാം. തദേകം വദ എന്ന് പറഞ്ഞാൽ ആ ഒന്നിനെ കുറിച്ച്. അതാണ് ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂന്ന് അർജുനനോട് ചോദിക്കുകയാണ് ഭഗവാനോട്. ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇപ്പോ അർജുനൻ അങ്ങനെ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? അർജുനൻ ആ ഒരു ഭ്രമയിൽ, അതായത് ആ ഒരു വ്യാമോഹത്തിൽ ഭഗവാൻ എന്തുകൊണ്ട് അർജുനനെ നിർത്താണ്? അതായത് അർജുനനെ നമ്മളെല്ലാം പ്രതിനിധീകരിക്കുകയാണ്. അർജുനനെ ഒരു മാധ്യമം, ഒരു ഉപകരണമാക്കിക്കൊണ്ട് ഭഗവാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഉപദേശം നൽകാണ് ഭഗവാൻ. അപ്പൊ അർജുനൻ ഒരു നിമിത്തമാകാണ്. അവിടെ ഭഗവാന്റെ ഒരു ആസൂത്രണത്തിൽ അർജുനൻ ഒരു നിമിത്തമാണ്. അപ്പൊ അതുകൊണ്ട് അർജുനൻ ഇപ്പൊ എന്താണ് ഈ ചോദ്യത്തിലൂടെ എന്താ സംഭവിക്കുന്നത്? ഭഗവാൻ നമുക്ക് എല്ലാവർക്കും കൂടി പറഞ്ഞു തരാണ് എന്താണ്? കൃഷ്ണാവബോധത്തിലേക്ക് ആ വഴി ഒരുക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാച ലോകേസ്മിൻ ത്രിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘാ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതൻ മയാനഘ, അനഘ എന്ന് പറഞ്ഞാൽ പാപരഹിതനായത്. അർജുനന്റെ പേരാണ് അനഘ. അനഘ എന്ന് പറഞ്ഞാൽ പാപരഹിതനായത്. അപ്പൊ പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവ മാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക എന്ന് ഭഗവാൻ ഇവിടെ മുന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ പറയണേ, 2 രീതിയിലുള്ള ആൾക്കാർ, അതായത് 2 രീതിയിൽ ആധികാരികമായിട്ടുള്ള രീതിയിൽ 2 പേര് ഭഗവാന്റെ, അതായത് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിച്ചേക്കും. അതിലാരാണ് അത്? ആദ്യത്തെ പറയുന്നു, തത്വജ്ഞാനപരവും അനുഭവവും മാത്രമാകുന്ന ഊഹാപോഹങ്ങൾ നടത്തുന്നവരും. രണ്ടാമത്തെ എന്താണ്? ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും. ഇങ്ങനെ 2 രീതിയിലുള്ള ആൾക്കാർ എന്ത് ചെയ്യും? അവര് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കും എന്ന് ഭഗവാൻ ഇവിടെ 2 രീതിയിലുള്ള ആൾക്കാരെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. തത്വജ്ഞാനവും അനുഭവ മാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും, അത് ജ്ഞാനയോഗി എന്ന് നമ്മൾ പറയും. രണ്ടാമത്തെ എന്താണ്? ഭക്തിപൂർവ്വം കർമ്മയോഗി അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്നും പറയാം. ഇവിടെ എന്താണ്? അവർ ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിപൂർവ്വം സേവനങ്ങൾ അനുഷ്ഠിക്കും, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ 2-ാം അധ്യായത്തിൽ 39-ാം ശ്ലോകത്തിൽ 2 വിധം യോഗങ്ങളെ പറ്റി ഭഗവാൻ വിവരിക്കുകയുണ്ടായി. അതായത് സാഖ്യായോഗം. സാഖ്യായോഗം എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് എന്താണ്? നമ്മുടെ ആത്മാവ്, നമ്മുടെ ഈ ശരീരം എന്താണ്, ആത്മാവ് എന്താണ്, അതിനെ കുറിച്ച് മനസ്സിലാക്കുന്നതാണ് സാഖ്യായോഗം. അപ്പൊ കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം. കർമ്മയോഗം എന്തുകൊണ്ടാണ് ബുദ്ധിയോഗം എന്ന് പറയും? കാരണം നമ്മളിവിടെ കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യുന്നത്? കൃഷ്ണാവബോധത്തിൽ, കൃഷ്ണന് വേണ്ടി കർമ്മം ചെയ്യുന്നു, കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുന്നു. അപ്പൊ അതെന്താണ്? ബുദ്ധിയോഗം എന്നിവയെ പറ്റി ഇവിടെ കൂടുതൽ ഭഗവാൻ വിശദീകരിക്കുകയാണ്. അപ്പോ സാഖ്യയോഗം, അതായത് ജ്ഞാനയോഗം, പിന്നെന്താണ്? കർമ്മയോഗം. ഇതിനെ കുറിച്ച് ഇപ്പൊ ഭഗവാൻ വിവരിക്കുകയാണ്. അത് വേണമെന്നില്ല. 47 ആളുണ്ട്. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യണേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നേ? ന കർമ്മ നാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയില്ല. ഭഗവാൻ പറയാണിപ്പോ. ഇപ്പൊ ഇവിടെ അർജുനൻ എന്താ വിചാരിക്കുന്നത്? ഞാൻ കർമ്മം ചെയ്യാതെ, ഒന്നും ചെയ്യാതെ, ബുദ്ധിയോഗമാണല്ലോ ശ്രേഷ്ഠം, അപ്പൊ ഞാൻ കാട്ടിൽ പോയി സന്യാസം സ്വീകരിച്ച് എല്ലാം ഉപേക്ഷിച്ചു പോയി ഇരിക്കാൻ നല്ലതാ. അങ്ങനെയല്ല. ഭഗവാൻ എന്ത് പറയുന്നു? കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം നമുക്ക് കർമ്മഫലത്തിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല, അതായത് മുക്തനാകാൻ പറ്റില്ല. കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു, ഇപ്പൊ കർമ്മം ചെയ്തില്ലെങ്കിലും നമ്മുടെ ബുദ്ധി, നമ്മുടെ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ട്
പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുന്നില്ലെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് നമുക്ക് മുക്തരാകാനൊന്നും കഴിയില്ല. പക്ഷെ സന്യാസം കൊണ്ടും മാത്രം ഒരാൾ പൂർണ്ണത നേടുകയില്ല. അപ്പൊ നമ്മൾ ത്യാഗം സന്യാസത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. സന്യാസം എന്ന് പറഞ്ഞാൽ എന്താ, ചിലവരെന്താണ് ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ പ്രതിപ്രവർത്തനം അല്ലെങ്കിൽ അതിന്റെ ഫലം ഉണ്ടാവും എന്നും പറഞ്ഞ് കർമ്മം തന്നെ ത്യാഗം ചെയ്യും. അതാണ് സന്യാസം. കർമ്മം തന്നെ ഉപേക്ഷിക്കുകയാണ്. ഫലം ഉണ്ടായിരിക്കും എന്നും പറഞ്ഞ് കർമ്മം തന്നെ വേണ്ടാന്ന് വെക്കും, അത് സന്യാസം. പക്ഷെ ത്യാഗം എന്ന് പറഞ്ഞ എന്താണ്, കർമ്മം ഉപേക്ഷിക്കുന്നില്ല, കർമ്മം ചെയ്യുന്നു, പക്ഷെ അതിന്റെ പരിണാമം, അതായത് ആ ഫലത്തെ ഉപേക്ഷിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ എല്ലാം കർമ്മം ചെയ്യണം, ഫലങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത നേടാൻ കഴിയില്ല. കാരണം എന്താണ്, സന്യാസം സ്വീകരിച്ചുകൊണ്ട് മാത്രം നമുക്ക് അത് ബാഹ്യമായ ഒരു പ്രകടനമായിരിക്കും. നമ്മൾ വസ്ത്രം അണിഞ്ഞിരിക്കുക, അതായത് സന്യാസത്തിന്റെ വേഷം അണിഞ്ഞിരിക്കുക. പക്ഷേ നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തുക, അതായത് ഞാൻ എല്ലാം കർമ്മത്തിൽ നിന്നും ത്യാഗം ചെയ്ത ആൾ, കർമ്മം ഉപേക്ഷിച്ച ആളാണ്, എനിക്ക് യാതൊരു ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആസക്തി ഇല്ല എന്നൊക്കെ നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കാം. പക്ഷേ നമ്മുടെ ഉള്ളിൽ നമുക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കില്ല, നമുക്ക് ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കില്ല, മനോനിയന്ത്രണം ഉണ്ടായിരിക്കില്ല, ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടായിരിക്കില്ല. അപ്പൊ എന്താണ്, അപ്പൊ അതൊരു ബാഹ്യ പ്രകടനം മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, വെറും സന്യാസം കൊണ്ടൊന്നും ഒരാൾക്ക് പൂർണ്ണത നേടാൻ കഴിയില്ല. നേരെ മറിച്ച് നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ എന്താണ്, അപ്പൊ നമുക്ക് പൂർണ്ണത കൈവരിക്കാൻ കഴിയും. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്, അർജുനെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണന് തുല്യനാകുന്ന ഒരു അവസ്ഥയിൽ ചില തത്വചിന്തകന്മാരുടെ അഭിപ്രായം ഭഗവാൻ കൃഷ്ണൻ ഇവിടെ അംഗീകരിക്കുന്നില്ല. അപ്പോ നമ്മൾ വെറും സന്യാസം സ്വീകരിച്ചുകൊണ്ട് ഫലോദിഷ്ട കർമ്മങ്ങൾ മാത്രം എല്ലാം ഞങ്ങൾ ത്യാഗം ചെയ്ത്, അതായത് കർമ്മങ്ങൾ തന്നെ അവർ സന്യസിക്കുകയാണ്, കർമ്മങ്ങളിൽ നിന്ന് സന്യസിക്കുകയാണ് അവർ. അങ്ങനെ പിന്മാറുമ്പോൾ നമ്മൾ നാരായണന് തുല്യനാവാം എന്ന് ചിന്തിക്കുന്ന ആ തത്വചിന്തകന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവാൻ ഇവിടെ ഒട്ടും തന്നെ യോജിക്കുന്നില്ല, ഇത് അംഗീകരിക്കുന്നില്ല ഭഗവാൻ. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. നമ്മൾ പറഞ്ഞു 4 ആശ്രമങ്ങൾ അല്ലെ, ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. അപ്പൊ നമുക്ക് ഭഗവാൻ എന്തുകൊണ്ടാണ് വർണ്ണാശ്രമ പദ്ധതി തന്നിട്ടുള്ളത്, അതായത് 4 വർണ്ണങ്ങൾ, 4 ആശ്രമങ്ങളൊക്കെ അതിൻ്റെതായ ഓരോ ഉത്തരവാദിത്തം ഉണ്ട്, അതിൻ്റെതായ നിയത കർമ്മങ്ങളുണ്ട്, ധാർമ്മിക ബാധ്യത ഉണ്ട്. അതൊക്കെ നമ്മൾ നിറവേറ്റാതെ നമ്മളിപ്പോ ഒരു എന്താ പറയുക, ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടുന്നതാണത്. സന്യാസം ഇപ്പൊ ഗൃഹസ്ഥ ജീവിതത്തിൽ ഉണ്ടായിട്ട് നമുക്ക് ഭാര്യയും മക്കളെയൊക്കെ അത് നമ്മൾ പരിപാലിക്കണം, നോക്കണം. കുടുംബ എന്താ പറയാ, ബാധ്യതകളുണ്ട്, നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഒളിച്ചോടാൻ പാടില്ല. അപ്പൊ നമ്മൾ ആ വർണ്ണാശ്രമത്തിൽ എങ്ങനെയാണ്, ഓരോ പടിപടിയായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, നിറവേറ്റിയിട്ട് ആ കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനാകാം. എങ്ങനെ പറ്റും സംശുദ്ധനാകാം, നമ്മളിപ്പോ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ എന്താ പറയാ, നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോ എന്താണ്, നമ്മൾ ഗൃഹസ്ഥരായിട്ട് പോലും പരിശുദ്ധി കിട്ടും നമുക്ക്. കാരണം എന്താണ്, ഇത് ഗൃഹസ്ഥ ആശ്രമ എന്നാ പറയുന്നത്. അപ്പൊ ആശ്രമം എന്ന് പറഞ്ഞാൽ എന്താണ്, എവിടെയാണോ നമ്മൾ പറയും, എവിടെയാണോ വൈദിക സംസ്കാരങ്ങൾ നടക്കുന്നത്, ഭഗവാനെ സംബന്ധിച്ച് കാര്യങ്ങൾ നടക്കുന്നത്, അതൊക്കെ ആശ്രമം തന്നെയാണ്. അതുകൊണ്ടാണ് ബ്രഹ്മചര്യമായാലും ആശ്രമം എന്ന് പറയും, ഗൃഹസ്ഥനായാലും ആശ്രമം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ചിന്തിക്കുക അല്ലെ, ഗൃഹസ്ഥ ജീവിതത്തിൽ നമ്മൾ കല്യാണം കഴിഞ്ഞു, കുട്ടികളൊക്കെ ഉണ്ട്, പിന്നെ എങ്ങനെയാണ് ഇത് ആശ്രമമാകുന്നത്? ഇതും ആശ്രമം തന്നെയാണ്. കാരണം നമ്മൾ ഇവിടെയും ഭഗവാനെ ധ്യാനിക്കുന്നു, ഭഗവാനെ ഓർക്കുന്നു, നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നു, ആ ഭഗവാന്റെ കർമ്മ ഫലങ്ങളെല്ലാം ഭഗവാന് കൊടുക്കുന്നു. കർമ്മം ചെയ്യുമ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്നു, അവന്റെ തൃപ്തിക്ക് വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ എന്താണ്, ഇതും ഗൃഹസ്ഥ ആശ്രമം തന്നെയാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കൊണ്ട് നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അല്ലെങ്കിൽ എന്താണ്, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാണ്. ഇപ്പൊ അർജുനൻ ചെയ്യുന്നില്ലേ, എന്താണ് അർജുനൻ ക്ഷത്രിയനാണ്, പക്ഷെ അതൊക്കെ വിട്ടിട്ട് ഞാൻ സന്യാസം സ്വീകരിക്കാന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. കാരണം അവന്റെ ധർമ്മം നിർവഹിക്കാതെയാണ് അർജുനൻ സന്യാസം സ്വീകരിക്കാൻ പോകുന്നത്. അപ്പൊ ഭഗവാൻ അതാ പറയുന്നത്, അങ്ങനെ സന്യാസം സ്വീകരിക്കാൻ പറ്റില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ പരിശുദ്ധരാകണം, എങ്കിലേ സന്യാസമൊക്കെ ആ വഴിക്കൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതാ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേഹവശ കർമ്മ സർവപ്രകൃതി ജേർഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്ക് അനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. അപ്പൊ നമുക്കറിയാം, ഭൗതിക പ്രകൃതിയില് രജോ ഗുണ, സത്വഗുണ, തമോ ഗുണ എന്നിങ്ങനെ 3 ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഏതെങ്കിലും ഒരു ഗുണത്തിലായിരിക്കും നമ്മുടെ വിശ്വാസം. നമ്മുടെ വിശ്വാസം ഏത് ഗുണത്തിലാണോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യും. ആ വാസന, നമ്മളതാ പറഞ്ഞ കർമ്മവാസന. അപ്പൊ നമ്മൾ മരിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്, നമ്മൾ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ടാവും. നമ്മൾ സത്വഗുണത്തിലാണോ അല്ലെങ്കിൽ തമോ ഗുണത്തിൽ മരിക്കുമ്പോൾ എന്താണ്, നമ്മുടെ ആഗ്രഹങ്ങളും കർമ്മവാസന എന്തായിരിക്കും, തമോ ഗുണത്തിലായിരിക്കും. അപ്പൊ അതിനനുസരിച്ചായിരിക്കും നമുക്ക് അടുത്ത ശരീരമൊക്കെ കിട്ടുന്നത്. അപ്പൊ നമ്മൾ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യും, ആ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളിൽ നമ്മുടെ ഏതാണോ
എന്താണോ വിശ്വാസം, നമുക്ക് ഏത് ഗുണത്തിലാണോ വിശ്വാസം രൂപപ്പെടുന്നത്, അതിനനുസരിച്ച കർമ്മങ്ങൾ നമ്മൾ ചെയ്യും. ആ വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഒന്നുകിൽ നമ്മൾ സത്വഗുണത്തിൽ ഉണ്ടാവണം, രജോ ഗുണത്തിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ തമോ ഗുണത്തിൽ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഗുണത്തിൽ കർമ്മം ചെയ്തേ മതിയാവുള്ളൂ. ആർക്കും തന്നെ ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്നൊഴിഞ്ഞ് നിൽക്കാനാകില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മാവ് തൊട്ട് ഉറുമ്പ് വരെ ഇതെല്ലാം കർമ്മം ചെയ്യണം. കാരണം അതാണ് പ്രകൃതി നിയമം, ഭഗവാന്റെ നിയമം അനുസരിച്ച് ഇവിടെ 3 ഗുണങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ വിശ്വാസം ഏതിലാണോ അതെ. പക്ഷെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്, 3 ഗുണത്തിൽ നിന്നും മുകളിലാണ്. അതേതാണ്? അതീന്ദ്രിയാവസ്ഥ. അതാണ് നമ്മൾ പറയുന്നത് വിശുദ്ധ സത്വം. 3 ഗുണത്തിലും പെടുന്നില്ല. അത് ഭഗവാന്റെ കാര്യങ്ങൾ എന്താണ്, 3 ഗുണത്തിലും വരുന്നില്ല. അത് വിശുദ്ധ സത്വത്തിലാണ്. അപ്പോ ആർക്കും തന്നെ ഒരൊറ്റ നിമിഷം പോലും ഇവിടെ കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് ഭഗവാൻ പറയണം. ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോ അതായത് ഭൗതികമായിട്ടുള്ള നമ്മൾ ദേഹം നശിപ്പിച്ചാലും ആത്മാവുണ്ട്. ആത്മാവിന് എന്താണ്, സൂക്ഷ്മമായ ശരീരം ഉണ്ടായിരിക്കും. അവിടെ എന്തുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, മിഥ്യ അഹങ്കാരമുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടാവുക ഏതിന്, ജീവാത്മാവിന്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ ഒരു സ്വഭാവമാണ്. ജീവാത്മാവ് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അതിനൊരു എന്താ പറയാ, അതിനൊരു ഇത് വേണം, എന്താണ്, വാഹനം വേണം. ആ വാഹനമാണ് നമ്മുടെ ഈ ശരീരം. അതിനിപ്പോ മനുഷ്യന്റെ ശരീരം തന്നെ വേണ്ട, ഏതായാലും കുഴപ്പമില്ല, അതിന് പ്രവർത്തിക്കാൻ ഒരു ദേഹം വേണം, അല്ലെങ്കിൽ ശരീരം വേണം. നമ്മൾ പറഞ്ഞില്ലേ, ഇതെന്താണ് ക്ഷേത്രം എന്ന് പറഞ്ഞ എന്താണ്, കർമ്മവേദി. അതിന് കർമ്മം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ശരീരത്തിൽ കയറിയിരിക്കും അത്. അപ്പോഴാണ് ഇത് നമ്മുടെ ശരീരം ആക്റ്റീവ് ആവുക. ജീവാത്മാവ് പുറത്തു പോയാൽ ശരീരം ഒന്നിനും കൊള്ളില്ല. അപ്പൊ അതേപോലെ ജീവാത്മാവിന് ഒരു വേദി വേണം, കർമ്മവേദി. അത് ഒരു ശരീരം വേണം. അപ്പൊ അതാണ് അതിന്റെ സ്വഭാവം, ജീവാത്മാവിന്റെ സ്വഭാവം. അതുകൊണ്ട് ബോധപരമായ സൽക്കർമ്മത്തിൽ ഏർപ്പെടാത്ത പക്ഷം എന്താണ്, ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായ പ്രവർത്തനങ്ങളിൽ മുഴുകിയേക്കാം. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ജീവാത്മാവ് നമുക്ക് തടസ്ഥ ശക്തിയാണ്. അപ്പൊ നമുക്ക് 2 ചോയ്സ് ഉണ്ട്. നമുക്ക് ഒന്നുകിൽ എന്താണ്, മായാശക്തിയിൽ നിൽക്കാം, അല്ല എങ്കിൽ നമ്മൾ കൃഷ്ണാവബോധത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് മായാശക്തിയുടെ പ്രഭാവം ഉണ്ടായിരിക്കില്ല. അപ്പൊ എന്താണ്, നമ്മൾ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിൽ, നമ്മളിപ്പോ നാമം ജപിക്കലായാലും ഭഗവാന് വേണ്ടി ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ. അല്ല എങ്കിൽ നമ്മൾ എന്താണ്, ഭഗവാന്റെ മായാശക്തിയുടെ പിടിയിലായിരിക്കും. അപ്പൊ മായാശക്തിയുടെ 3 ഗുണങ്ങളുടെ പിടിയിലായിട്ട് എന്താണ്, നമ്മൾ അതിന് പ്രേരിതരായി നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മൾ ആലോചിക്കണം. അപ്പൊ അതാണ്, അതുകൊണ്ട് കൃഷ്ണാവബോധം, ആ കൃഷ്ണാവബോധത്തിൽ നമ്മൾ നമ്മൾ ഏർപ്പെടാത്ത കാലത്തോളം നമ്മൾ എന്താണ്, നമ്മൾ മായാശക്തിയുടെ ബന്ധനത്തിലായിരിക്കും നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം എപ്പോഴും. കർമ്മേന്ദ്രിയാണി സംയമ്യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാനി വിമൂഢാത്മാ മിഥ്യാചാര ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ. എന്താ മായാശക്തി എന്ന് പറഞ്ഞ? മാതാജി ലാസ്റ്റ് ചോദിക്കും. മാതാജി ക്ലാസ് ലേറ്റ് ആവും. ഹരേ കൃഷ്ണ. ഓക്കെ, എഴുതി വെച്ചോളൂ മാതാജി, ഡൗട്ട് എഴുതി വെച്ചോളൂ. ഓക്കെ, അപ്പൊ എഴുതി വെച്ചോളൂ. കർമ്മ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്താണ്, സ്വയം ഭ്രമിക്കുകയാണ്. കൂടാതെ എന്താ ചെയ്യുന്നത്, കപട നാട്യകാരനാണ് എന്നാണ് അയാളെ പറയേണ്ടത്. അതായത് ചിലവരെന്താണ്, മിഥ്യാചാര ഉച്യതേ. ഭഗവാൻ പറയുന്നത് മിഥ്യാചാരി എന്ന് പറയുമ്പോൾ ആ നാടകം കളിക്കുന്ന ആള്. അതായത് നമ്മൾ പറയുന്നില്ല, ഇപ്പൊ നമ്മൾ കാപട്യം കാണിക്കുക, അതായത് അഭിനയിക്കുക, പ്രകടനം മാത്രം ബാഹ്യമായിട്ട്. മറ്റുള്ളവർക്ക് കാണിക്കുമ്പോൾ അദ്ദേഹം നമുക്ക് കാണുമ്പോൾ എന്ത് തോന്നും, കർമ്മേന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച വ്യക്തിയായിട്ട് തോന്നും, വിഷയങ്ങളിൽ ഒരു ആസക്തിയും ഇല്ലാന്ന് തോന്നും, മനസ്സിനെ വളരെയധികം നിയന്ത്രിച്ച വ്യക്തിയായിട്ട്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ, പുറമേന്ന് അവർക്ക് എന്താണ്, ആ പ്രവൃത്തികളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ എന്തായിരിക്കും, ആ കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും, പുറത്തുനിന്ന് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ല, കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല, കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു വെക്കും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്, ആ മനസ്സിനെ എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിലും വ്യാപരിച്ചിരിക്കും. അപ്പൊ എന്താണ്, അങ്ങനെ സംഭവിക്കുമ്പോ എന്താണ്, അങ്ങനെയുള്ള ആള് സ്വയം ഭ്രമിക്കുകയാണ്, വിഭ്രാന്തനാകാണ്. പോരാത്തതിന് മറ്റുള്ളവരെയും കൂടി വഞ്ചിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ പലരും ഉണ്ടാവും. അതായത് പുറമേന്ന് കാണുമ്പോൾ അവരൊന്നും ചെയ്യുന്നില്ല കർമ്മങ്ങൾ എന്ന് തോന്നും. പക്ഷെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് കർമ്മം ചെയ്തില്ലെങ്കിലും ആ ഇന്ദ്രിയ വിഷയങ്ങളിലായിരിക്കും അവരുടെ മനസ്സ് മുഴുവനും. അപ്പൊ എന്താണ്, അപ്പോഴും പ്രവർത്തനം തന്നെയല്ലേ. അപ്പൊ അത് നാടകം, അതാണ് മിഥ്യാചാരം എന്ന് പറയുന്നത്. അത് പ്രകടനം മാത്രമാണ്.
യോഗി എന്ന് നടിക്കുകയും, അതാണ് പറയുന്നത്, യോഗി എന്ന് നടിക്കുകയും വാസ്തവത്തിൽ വിഷയസുഖങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. അപ്പൊ ഇത് സ്വയം വഞ്ചന, അതായത് സ്വയം അദ്ദേഹം വഞ്ചനയിലാണ്, അതായത് ആ വിഭ്രാന്ത അവസ്ഥയിലാണ്. പക്ഷെ മറ്റുള്ളവരെയും കൂടി, അത് കാണുന്നവരെയും കൂടി അയാൾ എന്താ ചെയ്യുന്നത്? വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ യോഗി എന്ന് കാണുകയാണെങ്കിൽ പുറമേ നിന്ന് നമുക്കത് യോഗിയായി കാണുന്നുണ്ടെങ്കിലും, പക്ഷെ വിഷയസുഖങ്ങൾ എന്താണ്? 5 ഇന്ദ്രിയങ്ങളുണ്ട്. ആ 5 ഇന്ദ്രിയത്തിന്റെ വിഷയസുഖങ്ങളുണ്ട് ഓരോന്നും. അപ്പൊ അതിലാണ് ആ മനസ്സ് മുഴുവൻ വ്യാപരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി എന്താണ്? കടുത്ത വഞ്ചനയാണ് മറ്റുള്ളവരോട് ചെയ്യുന്നത്. കാരണം പുറമേ നിന്നൊന്നും ഉള്ളിൽ നിന്നൊന്നാണ്, അവരുടെ പ്രവൃത്തികളൊന്നും മാച്ച് ആവില്ല. അതാണ് പറയുന്നത്. യസ്വിന്ദ്രിയാണി മനസാ നിയമ്യാരവതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്തസ്സ വിശിഷ്യതേ. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ, ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തനാനിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അതി ഉത്തമൻ. ഇപ്പൊ നമ്മൾ മിഥ്യാചാരിയെ പറ്റി പഠിച്ചു, അതായത് നാടകക്കാരൻ അല്ലെ, നാടകം കളിച്ചുകൊണ്ട് മറ്റുള്ളവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നേരെ മറിച്ചൊരു കൃഷ്ണാവബോധമാർന്ന ഒരു വ്യക്തി എങ്ങനെ ചെയ്യുക? ആ മറ്റൊരിടത്തിൽ ഭഗവാൻ പറയുന്നു, ആത്മാർത്ഥതയുള്ള ഒരാൾ എന്താ ചെയ്യുക? പ്രവർത്തനാനിരതമായ ഇന്ദ്രിയങ്ങളെ, നമുക്കറിയാം ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാതിരിക്കാൻ കഴിയാതെ, ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാതിരിക്കാൻ കഴിയില്ല. നമുക്ക് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ഇന്നലെയും കൂടി മനസ്സിലാക്കി, ഉയർന്ന രുചി കൊടുക്കണം. പരം ദൃഷ്ട നിവർത്തത്തെ എന്ന് പറഞ്ഞു. എന്താണ്? ഉയർന്ന രുചി കൊടുക്കുമ്പോൾ താഴ്ന്ന രുചികൾ തനിയെ ഇല്ലാതാകും. അപ്പൊ ഉയർന്ന രുചി എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഉയർന്ന രുചി നമ്മൾ അംബരീഷ് മഹാരാജാവിനെ കണ്ടു അല്ലെ. അംബരീഷ് മഹാരാജാവ് എല്ലാ കംപ്ലീറ്റ് 9 രീതിയിലുള്ള ഭക്തിയും ചെയ്തിരുന്ന ആളാണ് അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവ് എന്താ ചെയ്തേ? ആ കംപ്ലീറ്റ് ഇന്ദ്രിയങ്ങളെ ആയിക്കോട്ടെ, മനസ്സുൾപ്പെടെ എല്ലാം ഭഗവാന്റെ സേവനയിൽ ഏർപ്പെടുത്തി. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്താണ്? ഉയർന്ന രുചി ഇന്ദ്രിയങ്ങൾക്ക് കിട്ടി. അപ്പൊ ഇന്ദ്രിയങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. അപ്പൊ ഉയർന്ന രുചി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്? ഓട്ടോമാറ്റിക് ആയിട്ട് ആ താഴ്ന്ന രുചി തനിയെ ഇല്ലാതാകും. അതാ പറയുന്നത്, ഒരാൾ പ്രവർത്തനാനിരതമായ ഈ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യും? മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട്, നമുക്ക് നിയന്ത്രിക്കാൻ ശ്രമിക്കണം നമ്മള്. അപ്പൊ എന്താ ചെയ്യാ? ആസക്തി കൂടാതെ. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്? അതിൽ ആസക്തി വേണ്ട. നമ്മൾ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം എന്തായിരിക്കും? ആ ഫലം ഇങ്ങനെ ആയിരിക്കും. അതിന്റെ ഫലത്തിലേ ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ ഭഗവാന് വേണ്ടി നമ്മൾ ആ ഒരു, നമ്മുടെ പറയില്ല, അവബോധത്തിൽ നമ്മൾ കൃഷ്ണന് വേണ്ടിയാണ് ചെയ്യുന്നത്. അതിന്റെ ഫലം എന്തോ ആയിക്കോട്ടെ, ഭഗവാന് സമർപ്പിച്ച് അങ്ങനെ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോ എന്താണ്? അതാണ് ഉത്തമമായ ഒരു വ്യക്തി. അല്ലാതെ ഇങ്ങനെ അഭിനയിച്ച് മറ്റുള്ളവരെ വഞ്ചിക്കുന്നവനല്ല. അത് ഭഗവാൻ പറയാണ്. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാളും ഭേദപ്പെട്ടവൻ ആരാണ്? ഭേദപ്പെട്ടവൻ ധ്യാനികളെ ഒരു എന്താ പറയാ, ജീവനോപായം മാത്രമായി കരുതുന്ന കപട വേഷധാരിയായ ഒരാളെക്കാൾ എത്രയോ നല്ലവനാണ് മനസ്സാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. അപ്പൊ അവിടെ പറയുന്നത് എന്താ അറിയോ? മറ്റുള്ള ആൾക്കാരെ നമ്മൾ വെറുതെ പൊള്ളയായ ആത്മീയവാദം, നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട് അങ്ങനെ അല്ലെ, ആത്മീയവാദം പ്രകടിപ്പിച്ചുകൊണ്ട് നിഷ്കളങ്കായ എത്രയോ ആ പൊതുജനങ്ങളെ അവര് കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെക്കാൾ ഭേദം, അതേപോലെ ധ്യാനാദികളെല്ലാം ചെയ്തുകൊണ്ട് അതൊക്കെ ഒരു ജീവനോപായമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ചുമ്മാ പണിയെടുക്കാൻ മടി, ആ കർത്തവ്യം നിർവഹിക്കാൻ മടിയായിട്ട് ധ്യാനാദികളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് അതൊരു ജീവനോപായമായിട്ട് കരുതിക്കൊണ്ട് അതിലാണ് അവർ ജീവിതം നടത്താവര്. അങ്ങനെയൊക്കെ ധ്യാനത്തെ ഒരു ജീവിത മാർഗമായി സ്വീകരിച്ചുകൊണ്ട് കപടവേഷധാരിയായ കുറെ ആൾക്കാരുണ്ട് ഇന്നിപ്പോ. അങ്ങനെയുള്ളവരെക്കാളൊക്കെ എത്രയോ ഭേദാണ് തെരുവിൽ തൂപ്പുകാരൻ. കാരണം അവരെന്താണ്? അവരുടെ ആ കർത്തവ്യബോധത്തോടെ, അവരുടെ ആ എന്താ പറയാ, നിയത കർമ്മം അവര് ശരിയായ രീതിയിലാണ് അവര് ചെയ്യുന്നത്. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവന് പിന്നെയും ഭേദമാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. നിയതം കുരു കർമ്മ ത്വം കർമ്മജ്യായോ ഹ്യകർമ്മണഃ ശരീരയാത്രാപി ച തേന പ്രസിദ്ധേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. അതാണ് ഭഗവാൻ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളുണ്ട്. അർജുനൻ ക്ഷത്രിയനാണ്, അവന് വിധിച്ചിട്ടുള്ള കർമ്മം അവൻ ചെയ്തേ തീരുള്ളൂ. അപ്പൊ നിനക്ക് വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കുക. നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നതേക്കാൾ ശ്രേഷ്ഠം എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മമാണ്. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യാതെ നമ്മുടെ ഈ ശരീരത്തിനെ നിലനിർത്താൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. അപ്പൊ ഭൗതിക പ്രവണതകളെ
ഇപ്പൊ ഭൗതിക പ്രവണതകൾ എല്ലാവർക്കും ഉണ്ട്. അതെങ്ങനെ ശുദ്ധീകരിക്കാൻ പറ്റും? നമ്മൾ എപ്പോഴാണോ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുന്നത്, തനിയെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആ പ്രവണതകളെല്ലാം ശുദ്ധീകരിക്കപ്പെടും. നമ്മൾ പറഞ്ഞില്ലേ, ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാ ആത്മാവും എല്ലാം ശുദ്ധീകരിക്കപ്പെടും. പക്ഷെ ക്രമേണ ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ അല്ലാതെ നമ്മൾ തന്നിഷ്ടം പോലെ, അതാ നമ്മൾ പറയുന്നത്, വേദങ്ങൾ ചിലത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ അതാണ് കർമ്മ വികർമ്മ എന്നൊക്കെ ആവുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പാടില്ല ഒട്ടും. അപ്പൊ തന്നിഷ്ടം പ്രകാരം എനിക്ക് തോന്നി എനിക്ക് ചെയ്യണ്ട എന്ന് തോന്നി, അത് തമോ ഗുണത്തിൽ വരും അല്ലെ. അതായത് കഴിവുണ്ടെങ്കിലും അധ്വാന ശേഷി ഉണ്ടെങ്കിലും നമ്മൾ എന്താണ് കർമ്മം ഉപേക്ഷിക്കാണ്. അപ്പൊ അതെന്താണ്? അത് അജ്ഞാനമാണ്. അപ്പൊ അങ്ങനെ കർമ്മം നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല എന്ന് ഭഗവാൻ പറയാണ്. യജ്ഞാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥ കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. അതായത് കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. എന്താ ഇവിടെ പറയുന്നത്? നമുക്കറിയണം എങ്ങനെയാണ് നമ്മൾ കർമ്മം. ഇപ്പൊ നമുക്ക് 8ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് യജ്ഞദേവത ആരാണ്. അർജുനൻ ചോദിക്കുന്നുണ്ട്. 8ാം അധ്യായത്തിൽ അർജുനൻ ചോദിച്ചു, യജ്ഞദേവത ആരാണ്, എവിടെയാണ് കുടികൊള്ളുന്നത്? യജ്ഞദേവത ആരാണ്? ഭഗവാൻ തന്നെ. ഭഗവാൻ ഏത് രൂപത്തിലാണ് കുടികൊള്ളുന്നത്? ഹൃദയത്തിൽ. എല്ലാവരുടെയും ഹൃദയത്തിൽ യജ്ഞദേവതയായിട്ട് ഭഗവാൻ പരമാത്മാ രൂപത്തിൽ കുടികൊള്ളുന്നു. അപ്പൊ യജ്ഞദേവത ഭഗവാൻ ആണെങ്കിൽ അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ട? എല്ലാ കർമ്മങ്ങളും യജ്ഞം പോലെയാണ്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന നിയത കർമ്മങ്ങൾ യജ്ഞം പോലെയാ. ആ യജ്ഞം എങ്ങനെ ചെയ്യണം? ആർക്ക് വേണ്ടിയിട്ട് അനുഷ്ഠിക്കണം? ഭഗവാന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ ഭഗവാന്റെ ചിന്ത ഇല്ലാതെ നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ തീർച്ചയായിട്ടും ബന്ധനത്തിലാണ്. അതിപ്പോ നമ്മൾ സത്വഗുണത്തിലായാലും ബന്ധനത്തിലാണ്. കാരണം നമുക്കറിയാം സത്വഗുണം പോലും നമ്മളെ ബന്ധിപ്പിക്കുന്നതാണ്. അവിടെ ജ്ഞാനം ഉണ്ടായിരിക്കും, അവിടെ സുഖം ഉണ്ടായിരിക്കും. ഈ രണ്ടു കാരണം നമുക്ക് അതിന് ബന്ധനം തന്നെയാ. പക്ഷെ അവിടെ ജ്ഞാനം ഉണ്ടായിട്ട് കാര്യമില്ല. പക്ഷെ നമുക്ക് ഏത് ജ്ഞാനമാണ് വേണ്ടത്? ഭഗവാനാണ് യജ്ഞദേവത. ആ ഭഗവാനാണ് നമ്മൾ ചെയ്യേണ്ടത്, കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടത് എന്നാൽ ആ ബോധം ഉണ്ടായിരിക്കണം നമുക്ക്. അപ്പൊ അത് നമ്മളെ മുക്തനാക്കി തരും. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അതുകൊണ്ട് അർജുനനോട് പറയുന്നത് ഭഗവാൻ, നീ ഇപ്പൊ നിനക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടാണല്ലോ ഇതൊക്കെ ചിന്തിക്കുന്നത്. പക്ഷെ അതൊന്നും വേണ്ട. നീ എന്ത് ചെയ്യണപ്പോ? നീ എനിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യും. യജ്ഞദേവത ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ യുദ്ധം ചെയ്താൽ അതിൽ അർജുനനെ പേടിക്കാനൊന്നുമില്ല. അത് പാപമാണോ, നഷ്ടമാണോ, തോൽവിയാണോ, ജയമാണോ, ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന് വേണ്ടിയിട്ട് ആ കർമ്മം ചെയ്തു കൊടുക്കുക. അതാണ് ഭഗവാൻ പറയുന്നത്. സംതൃപ്തിക്കായി, ഭഗവാന്റെ സംതൃപ്തിക്കായി നിർദ്ദിഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ എന്താണ്? നിനക്ക് എന്നെന്നുമായി എന്താണ്? ബന്ധമുക്തനായി തീരാം. ആർക്ക്? അർജുനന് ബന്ധത്തിൽ നിന്ന് ഫ്രീ ആകാൻ പറ്റും. കാരണം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധ്യച. അർജുനോട് പറയുന്നത് എപ്പോഴും നീ എന്ത് ചെയ്യുമ്പോഴും എന്നെ ഓർത്ത് ചെയ്താൽ മാത്രം മതി എന്ന് ഭഗവാൻ പറയുന്നത്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ, അല്ലെങ്കിൽ യോഗാനുഷ്ഠാനം എന്നർത്ഥം. എന്താണ് യജ്ഞം എന്ന് പറഞ്ഞാല്? യാഗാനുഷ്ഠാനം. അതായത് യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷ്ണു ഭഗവാനാണ്. അപ്പൊ യജ്ഞം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അതൊരു ഭഗവാന് വേണ്ടി, വിഷ്ണു ഭഗവാന് വേണ്ടിയിട്ടാണ്. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. അപ്പൊ അത് നമുക്ക് എപ്പോഴും ബോധം ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അത് ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ആ ബോധം ഉണ്ടായിരിക്കണം. അതാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണേ. സഹ യജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യദ്വിമേഷ ഗോസ്തികഷ്ട കാമദ്. ഇവിടെ സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യന്മാരെയും ഒപ്പം തന്നെ എന്താണ്? വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപാദിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു വിട്ടു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. പിന്നെന്താണ്? മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അതായത് നമുക്കറിയാം ഗർഭോദകശായ വിഷ്ണു, അവിടെ നിന്നാണ് നമുക്ക് എവിടെ വന്നത്? ആര് വന്നു? ബ്രഹ്മാവ് വന്നു. അപ്പൊ ബ്രഹ്മാവ് ഈ ജീവജാലങ്ങളെല്ലാം സൃഷ്ടിച്ചു. അപ്പൊ എങ്ങനെയാണ്? ബ്രഹ്മാവ് രണ്ടാമത്തെ സൃഷ്ടകർത്താവാണ് ബ്രഹ്മാവ്. അപ്പൊ ഗർഭോദകശായി വിഷ്ണുവാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത്. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടിക്കുമ്പോ എന്താണ്? എല്ലാവരെയും സൃഷ്ടിച്ചു. ദേവന്മാരെ എല്ലാവരും വന്നപ്പോ എന്താണ്? ഓരോരുത്തർക്കും ഓരോ ജോലിയുണ്ട്. ഓരോ ദേവന്മാർക്കും ഓരോ ജോലികളുണ്ട്. അവരെല്ലാം കൊടുത്തു. മനുഷ്യന്മാരെയും സൃഷ്ടിച്ച് എന്താ പറഞ്ഞു? നിങ്ങളൊക്കെ എന്ത് ചെയ്യണം? അങ്ങനെ പറഞ്ഞു ആശീർവദിച്ചു വിട്ടു. അതായത് യജ്ഞത്തെ കൊണ്ട്, ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ എന്താണ്? സന്തുഷ്ടരാവുക. ആര്? ദേവന്മാര്. നമ്മൾ ചെയ്യുന്ന വേദങ്ങളിൽ പറയുന്ന ആ യജ്ഞങ്ങളൊക്കെ നമ്മൾ കർമ്മകാണ്ഡങ്ങൾ എന്ന് പറയും. കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്താണ്? ദേവന്മാർ സന്തുഷ്ടരാകുന്നു. അപ്പൊ എന്താണ്? നമുക്ക് മെല്ലെ മെല്ലെ നമുക്ക് ആ മോക്ഷപ്രാപ്തിക്ക്, ധർമ്മ അർത്ഥ കാമ മോക്ഷം നമ്മൾ പറയുന്നില്ലേ,
അപ്പൊ അങ്ങനെയാണ് മെല്ലെ ആ മോക്ഷപ്രാപ്തിക്ക് മെല്ലെ നമ്മൾ നയിക്കണം. അതാണ് വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞാല് അത് നമുക്ക് ഭഗവത് പ്രാപ്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോയിരിക്കണം. അല്ലെങ്കിൽ ഒരു കാര്യമില്ല. അതിന്റെ നമ്മൾ പറഞ്ഞില്ല, അത് ആദ്യത്തെ ചവിട്ടുപടിയാണ് ധർമാശ്രമ പദ്ധതി. അപ്പൊ വർണ്ണാശ്രമ ധർമ്മ അത് നമ്മൾ ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവത് പ്രാപ്തിക്ക് നമ്മൾ നോക്കണം. അപ്പൊ മോക്ഷപ്രാപ്തിക്കും സുഖ ജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മൾ ദേവന്മാരെ പ്രീതിപ്പെടുത്തുമ്പോ എന്താണ്, നമ്മൾ ഈ യജ്ഞങ്ങളൊക്കെ സമയാസമയത്ത് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അപ്പൊ അവര് ദേവന്മാർ സന്തുഷ്ടരാകുമ്പോ നമുക്ക് മഴ തരും. നമുക്കിപ്പോ സൂര്യനുണ്ട്, വെളിച്ചം തരുന്നുണ്ട്, ചന്ദ്രനുണ്ട്, നിലാവുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ചന്ദ്രന്റെ വെളിച്ചം വേണം അല്ലെ, നിലാവ് വേണം ആ സസ്യങ്ങൾക്കൊക്കെ ആ രുചിയുള്ളതാക്കാൻ. അപ്പോ സൂര്യൻ വേണം, ചന്ദ്രൻ വേണം, നമുക്ക് മഴ വേണം, ഇത് അഗ്നി, പിന്നെ അഗ്നി, വായു, ഇങ്ങനെ ജലം എല്ലാം ഉണ്ട് അല്ലെ. നമുക്കിതൊക്കെ എങ്ങനെയാണ്, ഓരോന്നിനും ഓരോ ദൈവങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഈ ദേവന്മാരെ നമ്മൾ പ്രീതിപ്പെടുത്തണമെങ്കിൽ നമ്മൾ നമ്മുടെ നിയത കർമ്മങ്ങൾ ചെയ്യണം. ആ നിയത കർമ്മങ്ങൾ തന്നെ അവർക്ക് ഒരു യജ്ഞം പോലെയാണ്. ആ യജ്ഞം ചെയ്യുമ്പോൾ എന്താണ്, അവര് സന്തുഷ്ടരാകുന്നു, സമയാസമയത്ത് നമുക്ക് മഴ എല്ലാം ധാന്യങ്ങളൊക്കെ തരുന്നു. കാരണം അതാണ് സൈക്കിൾ, അങ്ങനെയാണ് നടക്കുന്നത്. യജ്ഞാനുഷ്ഠാനത്താൽ ബദ്ധരായ ഈ ആത്മാക്കൾ ക്രമേണ കൃഷ്ണാവബോധം ആർജിക്കുന്നു. അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ എന്താണ് ഈ യജ്ഞം മാത്രം ചെയ്തുകൊണ്ട് ഇങ്ങനെ സൂചിച്ചുകൊണ്ടിരിക്കുകയല്ല, നമ്മൾ യജ്ഞത്തിന്റെ ആ ബോധം ഉണ്ടായിരിക്കണം നമുക്ക്. നമ്മൾ ഇത് ചെയ്ത് മെല്ലെ മെല്ലെ ക്രമേണ നമ്മൾ എവിടെ വരണം, കൃഷ്ണാവബോധം ആർജിക്കണം. ഈ കലിയുഗത്തിൽ സങ്കീർത്തന യജ്ഞമാണ് വേദോപദിഷ്ടമായിട്ടുള്ളത്. അപ്പോ വേദങ്ങൾ പറയുന്നത് എന്താണ്, ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാപിക്കലാണ്. അതായത് എല്ലാ വേദങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് വേദങ്ങളുടെ സാരം. എസെൻസ് ഓഫ് വേദാസ് എന്താണ്, ശ്രീകൃഷ്ണ ഭഗവാൻ. അത് കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട് 15-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ, വേദൈശ്ച സർവേ അഹമേവ വേദ്യോ. അപ്പോ കലിയുഗത്തിന്റെ യജ്ഞം എന്താണ്, കലിയുഗത്തിന്റെ യജ്ഞം ഹരേ കൃഷ്ണ മന്ത്രം സങ്കീർത്തനം, നാമസങ്കീർത്തനമാണ് കലിയുഗത്തിന്റെ യജ്ഞം എന്ന് പറയുന്നു. ദേവാൻ ഭവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അത് അങ്ങനെയാണ്, ഒരു സൈക്കിളാണത്. നമ്മളിപ്പോ യജ്ഞം ചെയ്യുന്നു, അതിൽ നിന്ന് ദേവന്മാർ സന്തുഷ്ടരാകുന്നു, വീണ്ടും ദേവന്മാർ നമുക്ക് വേണ്ടുന്നതെല്ലാം തരുന്നു. അപ്പൊ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു, വീണ്ടും നമ്മൾ യജ്ഞം ചെയ്ത്, ഇങ്ങനെ ഒരു സൈക്കിളാണ്. അപ്പൊ ഇങ്ങനെ പരസ്പര പ്രീണം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കുക. അപ്പോ ദേവന്മാരും തൃപ്തിപ്പെടാണ്, കാരണം ദേവന്മാരും ഭഗവാന്റെ അംശങ്ങളാണ്. ഓരോരുത്തർക്കും ഭഗവാൻ ഓരോ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവരുടെ ജോലി ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ജോലി ചെയ്ത് അവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. പക്ഷെ അവസാനം നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക്, ആ കൃഷ്ണാവബോധം നമ്മൾ ആർജിക്കണം, എങ്കിലേ അത് പരിപൂർണതയിലേക്ക് എത്തുള്ളൂ. അങ്ങനെയാണ്. പക്ഷെ മെല്ലെ മെല്ലെ നമ്മുടെ നിയത കർമ്മങ്ങൾ ചെയ്തു വരുമ്പോൾ നമുക്ക് ആ ഒരു ബോധം കൂടി നമുക്ക് കിട്ടും. ചില യജ്ഞങ്ങൾ ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. അവ ചെയ്യുമ്പോഴും യജ്ഞ ഭോക്താവായ ആരാണ് സർവയജ്ഞ ഭോക്താവ്? ശ്രീകൃഷ്ണനാണ്. നമ്മളെ 5-ാം അധ്യായത്തിലെ 29-ാം ശ്ലോകത്തിൽ മനസ്സിലാക്കി അല്ലെ. എല്ലാ തപസ്സുകളുടെയും എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അത് നമ്മൾ മറക്കരുത്. അപ്പൊ ചില യജ്ഞങ്ങൾ ഇപ്പൊ നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ദേവതയ്ക്കാണ്, ഇന്ന ദേവന്മാർക്കാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ. പക്ഷെ ആർക്ക് ചെയ്താലും അവസാനം അത് എത്തുന്നത് എവിടേക്കാണ്? ശ്രീകൃഷ്ണ ഭഗവാനിലേക്കാണ്. കാരണം എല്ലാ തപസ്സുകളുടെയും എല്ലാ യജ്ഞത്തിന്റെയും ഭോക്താവാരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ആ നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. അപ്പൊ ഇൻഡയറക്ട്ലി നമ്മൾ എന്താണ്, നമ്മൾ ഏത് ദേവനെ പ്രീതിപ്പെടുത്തുമ്പോൾ യജ്ഞം ചെയ്താലും നമ്മൾ അതുകൊണ്ടാണല്ലോ സർവം കൃഷ്ണാർപ്പണം വസ്തു എന്ന് പറയും അല്ലെ. ലാസ്റ്റിൽ ഏത് യജ്ഞം ചെയ്യുമ്പോഴും സർവം കൃഷ്ണാർപ്പണം. കാരണം എന്താണ്, അവസാനം പ്രീതിപ്പെടേണ്ട ആളാരാണ്? യജ്ഞദേവതയാണ്. അതായത് സുപ്രീം യജ്ഞദേവത ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഇഷ്ടാൻ ഭോഗാൻ ദിവോ ദേവാ ദാസ്യന്തെ യജ്ഞ ഭാവിതാഃ തൈവത്താൻ പ്രദായോഭ്യോ യോപുങ്ക്തേ സേന ഏവ സഹ. ഇവിടെ ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈക്കിളാണ്. ഇവിടെ എന്താ കാണുന്നത്, നമ്മള് ദേവന്മാർ അല്ലെ. എല്ലാവർക്കും മുകളിൽ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. എല്ലാവർക്കും മുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ഭഗവാന്റെ കീഴിൽ ആരാണ്? എല്ലാ ദേവന്മാരുണ്ട്. അത് വായു, ചന്ദ്ര, അഗ്നി, വരുണ, എല്ലാവരും ഉണ്ട്, സൂര്യ, എല്ലാ ദേവന്മാരും അവരുടെ ഭഗവാന്റെ കീഴിലാണ്. അപ്പൊ എന്താണ്, നമ്മുടെ മനുഷ്യന്മാർ ഭൂമിയില് വേദങ്ങൾ അനുസരിച്ച്, ആ വേദജ്ഞാനം അനുസരിച്ച് നമ്മൾ ഓരോ നിർദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്, ദേവന്മാർ സന്തുഷ്ടരാകുന്നു. ദേവന്മാർ സന്തുഷ്ടരായാൽ എന്താണ്, അവരവിടെ നമുക്ക് വേണ്ടുന്ന എല്ലാ ഐശ്വര്യങ്ങളും അവര് നൽകുന്നു. അപ്പൊ എല്ലാ വിഭവങ്ങളും മനുഷ്യർക്ക് അവര് നൽകുന്നു. ഈ അനുഗ്രഹങ്ങളെ
വീണ്ടും നമ്മൾ ആ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ എന്താണ്? ചോരൻ തന്നെയാണ്, കള്ളനാണ്, അല്ലെ? അപ്പൊ നമ്മളിപ്പോ ഭഗവാൻ നമ്മളിപ്പോ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു, അതിൽ നിന്ന് ഭഗവാൻ പ്രീതിപ്പെടുന്നു, ദേവന്മാർ പ്രീതിപ്പെടുന്നു, ദേവന്മാർ പ്രീതിപ്പെട്ട് നമുക്ക് എന്താ പറയാ ആ സന്തോഷ വിഭവങ്ങളെല്ലാം നമുക്ക് നൽകുന്നു. പക്ഷെ ആ നൽകുന്ന വിഭവങ്ങളെല്ലാം നമ്മൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയില്ലേ, നമ്മൾ ആ ഒരു നന്ദി പ്രകടിപ്പിക്കുക. ആ നന്ദി പ്രകടനം നമ്മൾ ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അപ്പൊ അത് മുഴുവനും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആസ്വദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് ചോരൻ തന്നെയാണ്, ഇത് കള്ളനാണ്. അതാണ് പറയുന്നത് ഇവിടെ. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്ക് ദേവന്മാർക്കായുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് ഈ ദേവന്മാർക്കുള്ള ആ യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്, എല്ലാവർക്കും അല്ല. അതായത് ഭഗവാൻ പറയുന്നില്ല അല്പബുദ്ധികളുള്ളവരാണ് ദേവന്മാരെ സമീപിക്കുക. കാരണം എന്താണ്? അവർക്ക് ഭൗതികമായ നേട്ടങ്ങൾ വേണമായിരിക്കും, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, ആസക്തി. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാർക്ക് വേണ്ടിയിട്ട് ഓരോ യജ്ഞം ചെയ്ത് അത് നേടാനുള്ള ശ്രമത്തിലാണ് അവര്. അപ്പൊ ഭഗവാന് മഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കായുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് മറന്ന് നമ്മൾ എന്താ പറയാ ഭഗവത് കിങ്കരന്മാരായ ആ ദത്തങ്ങളായ ഈ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി ഉപയോഗിച്ചുകൊണ്ട് എന്താ പറയാ സൃഷ്ടാവ് ഉപദേശിച്ചിട്ട് ഇല്ലാത്ത വിധം ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങി പോവുകയാണെങ്കിൽ തീർച്ചയായും ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് നമുക്ക് കിട്ടും. അതായത് ഇപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? അതായത് സൃഷ്ടാവ് ഉദ്ദേശിച്ചിട്ടില്ലാത്ത വിധം ഇപ്പൊ ഭഗവാൻ നമുക്ക് ഒരു നിയത കർമ്മങ്ങൾ തന്നിട്ടുണ്ട്, നമ്മൾ അത് ചെയ്യുന്നു, ദേവന്മാരെ നമ്മൾ പ്രീതിപ്പെടുത്തുന്നു. പക്ഷെ ദേവന്മാരെ പ്രീതിപ്പെടുമ്പോൾ നമുക്ക് അവര് വിഭവങ്ങൾ തരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഭഗവാന് നന്ദി പ്രകടനം ഇല്ലാതെ നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് അതിന് അധികം കുടുങ്ങാണ്. നമ്മൾ എന്താണ്? ആ ഭൗതിക അസ്തിത്വത്തിൽ കുടുങ്ങാണ്. നമ്മൾ ഭഗവാന് സമർപ്പിക്കാതെ, ഭഗവാന് ആ നന്ദി പ്രകടനം കാണിക്കാതെ നമ്മൾ അതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് സ്വാർത്ഥമായി നമ്മൾ ഉപയോഗിക്കുമെന്നാണ് അധികം നമ്മൾ കുടുങ്ങി പോവുകയാണ്. എവിടെ? ഈ ഭൗതിക പ്രപഞ്ചത്തിലെ അസ്തിത്വത്തിലെ. അപ്പൊ നമുക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ ഭൗതികമായിട്ടുള്ള നിയമങ്ങളിൽ നിന്ന് നമുക്ക് എസ്കേപ്പ് ആവാം, പക്ഷെ ഭഗവാന്റെ കർശനമായ പ്രകൃതി നിയമങ്ങളുണ്ട്, അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അതാണ് ഇവിടെ പറഞ്ഞത്. ഇപ്പൊ നമുക്കായാലും ഇപ്പൊ വീട്ടിലേക്ക് ഒരു അച്ഛൻ എന്ത് കൊണ്ടുവന്നാലും നമുക്ക് വീണ്ടും തിരിച്ച് അച്ഛന് കൊടുക്കുന്ന എന്താണ്? ആ ഷെയറിംഗ് മെന്റാലിറ്റി, അല്ലെ? ആ ഷെയറിംഗ് ഒക്കെ മെന്റാലിറ്റി അത് വരാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ ഭഗവാൻ നമുക്ക് സൂര്യന്റെ വെളിച്ചം കിട്ടുന്നുണ്ട്, ഫ്രീ ആയിട്ട് നമുക്ക് വായു ഉണ്ട്, നമുക്ക് എല്ലാം ഉണ്ട്, ഇവിടെ വെള്ളമുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്, സൗകര്യങ്ങൾ. പക്ഷെ നമ്മൾ പ്രകടനം നമ്മൾ ചെയ്തില്ലെങ്കിൽ അപ്പൊ നമ്മളത് തിരിച്ചറിയുന്നില്ല. നമുക്ക് കിട്ടുന്ന എന്താ പറയാ ആ സുഖ സൗകര്യങ്ങളെല്ലാം ഒരുക്കി തരുന്ന ആരാണ്? ഈ ദേവന്മാർ. അപ്പൊ അവർ ആ നന്ദി പ്രകടനം നമ്മൾ കാണിച്ചില്ലെങ്കിൽ എന്താണ്? അതിനനുസരിച്ച ശിക്ഷ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ യജ്ഞശിഷ്ട, ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്, പ്രസാദത്തിന്റെ മഹത്വം പറയുന്ന ശ്ലോകമാണ്. യജ്ഞശിഷ്ടാശിനസന്തോ മുച്യന്തേ സർവ കിൽബിഷൈഹി ഭുഞ്ചതേ തേ ത്വകം പാപായേ പചന്തി ആത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവരെന്താണ്? പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, അതായത് പ്രസാദത്തിന്റെ മഹത്വത്തെ കുറിച്ച് പറയാണ്. നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും ഭഗവാന് വേണ്ടി ആദ്യം സമർപ്പിക്കണം, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്നിട്ട് നമ്മളത് സ്വീകരിക്കണം. അപ്പൊ എന്താണ്? പാപത്തിൽ നിന്ന് നമ്മൾ വിമുക്തരാകാൻ പറ്റും. കാരണം നമ്മൾ പറയുന്നുണ്ട്, ഭക്ഷ്യധാന്യങ്ങളൊക്കെ കൃഷി സ്ഥലത്ത് നിന്ന് വരുമ്പോൾ ഒരുപാട് പാപം ശേഖരിച്ചുകൊണ്ടാണ് അത് നമ്മുടെ അടുക്കളയിലേക്ക് എത്തുന്നത്. അപ്പൊ നമ്മൾ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് ആരെയും ഓർക്കാതെ നമുക്ക് വേണ്ടി മാത്രം പാചകം, അതാ ഭഗവാൻ പറയുന്നേ, ഭുജന്തേ തേ ത്വകം പാപ ഏ പചന്തി ആത്മകാരണാത്. ആരാണോ സ്വന്തത്തിന് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നത്, അവരെന്താ കഴിക്കുന്നത്? അവര് പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭഗവാൻ പറയാണ്, അവര് വേറൊന്നുമല്ല കഴിക്കുന്നത്, അവര് പാപമാണ് കഴിക്കുന്നത്. കാരണം അതിൽ ഒരുപാട് പാപം ശേഖരിച്ചിരിക്കുന്നു. പക്ഷെ നമ്മൾ ഭഗവാന്റെ മുന്നിൽ യജ്ഞദേവതയായ ഭഗവാന്റെ മുന്നിൽ നമ്മൾ അത് കൊണ്ടുപോയി വെച്ച് ആ ഭക്ഷണം എല്ലാം നമ്മൾ ഉണ്ടാക്കിയത് ഭഗവാന്റെ മുന്നിൽ വെച്ച് നിവേദ്യമാണ്, അത് കൊണ്ടുപോയി ഭഗവാന് കൊടുത്ത് അത് പിന്നീട് ഭഗവാൻ ഉച്ഛിഷ്ടം, നമ്മൾ ഇന്നലെ പറഞ്ഞു, പ്രസാദമാക്കി നമുക്ക് നൽകുമ്പോൾ അതില് പാപമുക്തമായിരിക്കും, അതിൽ പാപമുണ്ടായിരിക്കും. അതാ ഭഗവാൻ പറയുന്നേ, ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരായിരിക്കും. കാരണം ഭഗവാന്റെ ഭക്തന്മാർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ അവരൊരിക്കലും സ്വന്തം ഇഷ്ടത്തിനൊന്നും പാകം ചെയ്യില്ല. അവരെന്തുണ്ടാക്കിയാലും ഭഗവാൻ ആദ്യം കൊടുത്തിട്ടേ അവർ കഴിക്കുള്ളൂ. അതുകൊണ്ട് അവരെപ്പോഴും ഫ്രീ ആയിരിക്കും. അല്ലാത്തവരെന്താണ്? പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭഗവത് ഭക്തന്മാരെ അഥവാ കൃഷ്ണാവബോധം ഉണർന്നവരെ എന്താണ്? സന്തഹ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മളിപ്പോൾ യജ്ഞശിഷ്ട ശിനസന്ത, എന്തിനാണ് സന്ത എന്ന് വിളിക്കുന്നത്? ഭഗവത് ഭക്തന്മാരെ അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉണർന്നവരെ, ആ ബോധം ഉണർന്നവരെ നമ്മൾ
സന്ത എന്ന് വിളിക്കും. അപ്പൊ സത്തുക്കൾ എപ്പോഴും എന്താ ചെയ്യുന്നത്? കൃഷ്ണനിൽ ആ പ്രേമബദ്ധരാകയാൽ എപ്പോഴും അവർക്ക് എന്താണ്? ആരോടെ പ്രേമം? കൃഷ്ണനോട്. ആദ്യം തന്നെ അവിടുത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും അവർ സ്വീകരിക്കുകയില്ല. ഭഗവാന്റെ ഭക്തന്മാരുടെ ലക്ഷണമാണ് പറയുന്നത്. അവരെന്നും തന്നെ ജീവിതത്തിൽ അവർക്ക് വേണ്ടിയിട്ട് അവർ ആദ്യം സ്വീകരിക്കില്ല. എല്ലാം ഭഗവാന് കൊടുത്തതിന്റെ ബാക്കി ആ പ്രസാദമായിട്ടാണ് അവരെന്നും സ്വീകരിക്കുക. അതുകൊണ്ട് അവരെ സന്ത എന്ന് വിളിക്കും. കൃഷ്ണ ഭക്തന്മാരെ സന്ത എന്ന് വിളിക്കുന്നു. അന്നാദ് ഭവതി ഭൂതാനി പർജന്യാന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. ഇവിടെ പറയുന്നു, സൈക്കിൾ പറയാണ്. എങ്ങനെയാണ് ഈ സൈക്കിൾ? അതായത് എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. ഇതൊരു സൈക്കിളാണ്. നമ്മൾ ജീവജാലങ്ങൾ എല്ലാം ഉണ്ട്. ഇപ്പൊ നമുക്കൊക്കെ എന്താ വേണ്ടത്? ജീവിക്കണമെങ്കിൽ നമുക്ക് ധാന്യങ്ങൾ ആവശ്യമാണ്. അപ്പൊ നമ്മൾ ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ, ഈ ധാന്യങ്ങൾ എവിടെ നിന്ന് വരുന്നു? മഴ മൂലം ഉണ്ടാകുന്നു. സൈക്കിളാണിത്. ഇപ്പോ ധാന്യങ്ങൾ, ജീവജാലങ്ങൾക്ക് ധാന്യങ്ങൾ വേണം. ധാന്യങ്ങൾ എവിടുന്ന് വരുന്നു? മഴ മൂലം ഉണ്ടാകുന്നു. മഴ എവിടുന്ന് വരുന്നു? യജ്ഞത്തിൽ നിന്ന്. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നിയത കർമ്മങ്ങൾ. യജ്ഞം എന്ന് പറഞ്ഞാൽ നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തായി? അവിടെ ദേവന്മാർ തൃപ്തിപ്പെട്ടു. അവര് മഴ സമയാസമയത്ത് നമുക്ക് മഴ നൽകുന്നു. അപ്പൊ യജ്ഞത്തിൽ നിന്ന് മഴ ഉണ്ടാകുന്നു. യജ്ഞങ്ങൾ എന്താണ്? വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന്. യജ്ഞം എങ്ങനെ സംഭവിക്കുന്നു? വിധി പ്രകാരമുള്ള കർമ്മം. അപ്പൊ ആദ്യം എന്താണ്? ജീവജാലങ്ങൾ ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അത് ധാന്യങ്ങൾ എവിടുന്ന് വരുന്നു? മഴ മൂലം വരുന്നു. ആ മഴ എങ്ങനെ വരുന്നു? യജ്ഞത്തിൽ നിന്ന് വരുന്നു. യജ്ഞം എങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ യജ്ഞം സംഭവിക്കുന്നു. അതാണ് പറയുന്നത്. സൈക്കിളാണ് പറയുന്നത്. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ. അപ്പൊ നമുക്ക് എങ്ങനെയാണ്? ഒരു പകർച്ചവ്യാധി അല്ലെ, എപ്പിഡമിക് ഒക്കെ വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ? നമ്മൾ പേടിക്കും അല്ലെ. നമ്മളപ്പോ പെട്ടെന്ന് എന്താണ്? നമ്മൾ അതിന്റെ ആ പ്രിക്കോഷണറി മെഷർ നമ്മൾ എടുക്കും അല്ലെ. ഇപ്പൊ നമുക്ക് കൊറോണ വന്നു, ആ സമയത്ത് നമ്മൾ വേഗം അതിന്റെ ആ പ്രിക്കോഷണറി മെഷർ എടുക്കും അല്ലെ. അപ്പൊ ആ അണുനാശക ഔഷധങ്ങൾ ആ കുത്തിവെപ്പ് നമ്മൾ എടുക്കും. അപ്പൊ അതേപോലെ എങ്ങനെയാണ്? ആ രോഗബാധയിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട്. സെയിം അതേപോലെ തന്നെ കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുക? വൈഷയിക ആസക്തിയെ ചെറുത്തു നിൽക്കാൻ നമുക്ക് കഴിവുണ്ടായിരിക്കും. അപ്പോ ഈ പ്രാപഞ്ചികമായിട്ടുള്ളത്, അതായത് ഭൗതിക പ്രപഞ്ചത്തിലുള്ള ആ ആസക്തി കുറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് പ്രസാദം സ്വീകരിക്കണം. അപ്പൊ അത് നമ്മളെ രക്ഷിക്കും. ഈ ഭൗതിക ആസക്തിയിൽ നിന്ന് നമ്മളെ അത് രക്ഷിക്കും. അത് ബാധിക്കാതെ നമ്മളെ നോക്കും. എന്ത്? ഭഗവാന്റെ പ്രസാദം. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. വേദങ്ങളിൽ എന്താണ്? കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. നിയന്ത്രിത കർമ്മവിധികൾ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. നമുക്കറിയാം. ഇപ്പൊ വേദങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? കർമ്മവിധികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേദങ്ങൾ എവിടുന്ന് വന്നു? വേദവ്യാസരാണ്. വേദങ്ങൾ എഴുതിയതാരാണ്? വ്യാസദേവനാണ്. അപ്പൊ വ്യാസദേവൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ സാഹിത്യ അവതാരമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാഹിത്യ അവതാരമാരാണ്? വേദവ്യാസർ. അപ്പോ സ്വയം ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് വേദങ്ങളെ എല്ലാം നമ്മൾ എന്ത് പറയും? അപൗരുഷേയ. അത് മനുഷ്യന്മാർ എഴുതിയതല്ല, അപൗരുഷേയ എന്ന് പറയും. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത കർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പോ എന്താണ്? ഇപ്പോ നമ്മൾ പറഞ്ഞു, യജ്ഞം എങ്ങനെ ഉണ്ടാകുന്നത്? നിയത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ. അപ്പൊ ആ നിയത കർമ്മങ്ങൾ എവിടുന്ന് വന്നു? വേദങ്ങളിൽ നിന്ന്. വേദങ്ങൾ എവിടുന്ന് വന്നു? കൃഷ്ണനിൽ നിന്ന്. നേരിട്ട് കൃഷ്ണനിൽ നിന്ന് വന്നതാ. അപ്പൊ എന്താ പറയുന്നത്? അതീന്ദ്രിയ സത്ത ഭഗവാൻ, ആ യജ്ഞദേവതയായിരിക്കുന്ന ഭഗവാൻ എവിടെയുണ്ട്? കർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പൊ യജ്ഞദേവത നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലുണ്ട്. അപ്പൊ നമ്മൾ അതാണ് ഭഗവാന്റെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അന്തസ്സ ഉള്ളിലെ ആ അതീന്ദ്രിയ സത്ത എന്താണ്? യജ്ഞ കർമ്മങ്ങളിലാണ് കുടികൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഇത് പറഞ്ഞു തരുന്നത്. വേദോദിഷ്ടമല്ലാത്ത കർമ്മം, അതായത് വേദത്തിൽ പറയാത്ത കർമ്മം വികർമ്മമാണ്. നമുക്കറിയാം വേദങ്ങൾ പറയുന്ന കർമ്മങ്ങൾ എന്താണ്? അത് നമ്മൾ ചെയ്യുമ്പോൾ കർമ്മമായി. വേദങ്ങളിൽ പറയാത്ത കർമ്മങ്ങൾ, അല്ലെങ്കിൽ വേദങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തായി? അത് വികർമ്മമായി മാറും. അപ്പൊ ആധികാരികമല്ലാത്തതും പാപകരവുമാകുന്നു. വേദങ്ങളിൽ പറയാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണത്? വികർമ്മ. അപ്പൊ അത് ആധികാരികമല്ലാത്തതും പാപകരമാണ്. അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് നമ്മൾ അതിൻ്റെതായ ഒരു ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് കാരണം അത് പാപകരമാണ്. പിന്നെ വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാം. ഇപ്പൊ നമുക്ക് നമുക്ക് ഇത്രയും വേദങ്ങളുണ്ട്, ഇതിന്റെയൊക്കെ ഒന്നും ജ്ഞാനം ഇല്ല. നമ്മളിപ്പോ ഇത്രയും വേദങ്ങളൊക്കെ പഠിച്ച് നമ്മൾ അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റില്ലായിരിക്കാം, കഴിവില്ലായിരിക്കാം. പ്രശ്നമില്ല. അതുകൊണ്ടാണ് കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാലും മതി. അപ്പൊ കാരണം എന്താണ്? കൃഷ്ണാവബോധം എന്ന്
പറയുമ്പോൾ നമ്മൾ ആ വേദങ്ങളിലെല്ലാം എന്താണോ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ ഇതില് പൂർത്തീകരിക്കാൻ പറ്റും. അപ്പൊ അവ വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. അപ്പൊ നമുക്ക് പേടിക്കാനില്ല. നമ്മൾ എപ്പോഴാണോ കൃഷ്ണാവബോധം പ്രാവർത്തികമാക്കുന്നത്, എപ്പോഴാണോ നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത്, നമുക്ക് പേടിക്കാനില്ല. വേദങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ നമ്മൾ അതുപോലെ തന്നെയാണ് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോഴും ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അതിന്റെ തന്നെ ഫലം നമുക്ക് ഇതിൽ കിട്ടാണ്. കാരണം നമുക്കറിയാം, അപ്പോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നല്ല ബോധമുണ്ട്, നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധം നമുക്ക് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ വേദത്തിനെതിരായി, വേദങ്ങൾക്ക് എതിരായി നമ്മൾ കർമ്മങ്ങൾ ചെയ്യില്ല, അത് പാപമുണ്ടാക്കും. അതുകൊണ്ട് നമ്മളത് ചെയ്യില്ല. അപ്പൊ ആ ഫലം തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ കൃഷ്ണാവബോധം നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ മാത്രം മതി. അതാണ് ഇവിടെ പറയുന്നത്. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹ യഃ അകാരിയറിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങളെ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. അപ്പൊ നമുക്ക് യജ്ഞങ്ങൾ എവിടുന്ന വരുന്നത്? വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട് നീത കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ ഇപ്പൊ വേദങ്ങളെ പറഞ്ഞിട്ടുള്ള ആ കർമ്മങ്ങൾ, നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാത്തവൻ എന്താണ്? പാപം നിറഞ്ഞ ജീവിതമാണ് ജീവിക്കുന്നത്. ഇപ്പൊ നമുക്ക് അത് വേദങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും, വേദങ്ങൾ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പറ്റിയില്ലെങ്കിലും കൃഷ്ണാവബോധം ശീലിച്ചു കഴിഞ്ഞാൽ മാത്രം മതി. അതേ ഫലം തന്നെ നമുക്ക് കൃഷ്ണാവബോധത്തിലും നമുക്ക് ലഭിക്കുന്നത്. അപ്പോ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. കാരണം നമ്മളിപ്പോ കർമ്മങ്ങൾ ചെയ്യുന്ന എന്തുകൊണ്ടാണ്? എനിക്ക് ഇന്ദ്രിയ സുഖം വേണം, ഞാൻ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഇതിൽ നിന്ന് എനിക്ക് എന്ത് സന്തോഷം കിട്ടും, ഇതിൽ നിന്ന് എനിക്ക് എന്ത് ലാഭം കിട്ടും, എനിക്ക് എന്താ കിട്ടുക, അങ്ങനെയുള്ള ആ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി നമ്മൾ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ അത് ഫലമില്ലാതാകുമെന്ന് ഭഗവാൻ പറയാണ്. കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖാനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ കഠിനമായി നമ്മൾ പ്രവർത്തിക്കുകയും പിന്നെ ഇന്ദ്രിയ സുഖം അനുഭവിക്കാൻ മാത്രം ചെയ്യുന്ന ആ പ്രവർത്തനങ്ങളെയൊക്കെ ഭഗവാൻ ഇവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതിൽ നിന്ന് എന്താ കിട്ടുന്നത്? നമുക്ക് നമ്മൾ വീണ്ടും വീണ്ടും പാപമായിരിക്കും നമുക്ക് ചിലപ്പോൾ ഫലം. വീണ്ടും വീണ്ടും നമ്മളിവിടെ ഈ ജനന മരണത്തിന്റെ ചക്രത്തിൽ നമ്മൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഈ വേദങ്ങൾ എന്ത് പറഞ്ഞു നമുക്ക് അറിവില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കൃഷ്ണാവബോധം ശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ കർമ്മത്തിൽ നിന്ന് മുക്തരാകുകയാണ്, നമ്മൾ പാപത്തിൽ നിന്ന് മുക്തരാകുകയാണ്. അപ്പോ അതാണ് ഒരു എളുപ്പ വഴി പറഞ്ഞു തരാൻ ഭഗവാൻ ഇതൊക്കെ എതിർക്കാണ്. അതായത് ഭൗതിക ആസക്തിയിൽ നമ്മൾ ചെയ്ത എന്താണ്? വീണ്ടും വീണ്ടും നമ്മളിവിടെ കുടുങ്ങാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാൻ പറയുന്നത്. യസ്വാത്മരതിരേവ സ്യാദ്യാത്മാ തൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യത്തെ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്താ ഇവിടെ ഭഗവാൻ പറഞ്ഞ? ആർക്ക് കർത്തവ്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്? ഏത് മനുഷ്യനാണോ മനുഷ്യ ജീവിതത്തെ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്താണ് പക്ഷി മൃഗാദികളെക്കാൾ കുറച്ച് മെച്ചപ്പെട്ട രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ആ ബുദ്ധിശക്തി ഭഗവാൻ മെച്ചപ്പെട്ട രീതിയിൽ തന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ അതിനെങ്ങനെ ഉപയോഗിക്കണം അത് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ അത് വെറുതെ നമ്മൾ എന്താ പറയാ, ഈറ്റിംഗ്, മേറ്റിംഗ്, സ്ലീപ്പിംഗ് അങ്ങനെ പറയില്ല, അതല്ല ഡിഫെൻഡിങ്, അങ്ങനെയല്ല. ആഹാര, നിദ്ര, ഭയ, മൈഥുനം, ഈ 4 കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ആഹാര, നിദ്ര, ഭയ, മൈഥുനം, ഈ 4 കാര്യം ചെയ്യാൻ മാത്രം നമ്മുടെ ബുദ്ധിശക്തി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനിമൽസിൽ നിന്നും, പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും നമ്മൾ വ്യത്യസ്തമല്ല. പക്ഷെ നമ്മൾ എന്തിനു ഉപയോഗിക്കണം നമ്മുടെ ബുദ്ധിശക്തി? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിഞ്ഞു വെക്കണം, അത് മാറ്റി വെക്കണം നമ്മൾ. പിന്നെ ആത്മാരാമനായി, ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിൽ സന്തുഷ്ടി കൊള്ളുന്നവൻ. അതായത് ഭൗതികമായിട്ട് കാണുന്ന ആ പ്രാപഞ്ചിക സുഖത്തിലൊന്നുമല്ല അദ്ദേഹം സന്തോഷിക്കുന്ന എന്താണ്? ആത്മാരാമനായിട്ട്, ആത്മാവിൽ സന്തുഷ്ടി കാണുന്നവൻ, അങ്ങനെ വർത്തിക്കുന്നവനും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നു. അപ്പോ പൂർണ്ണ ആത്മാവിൽ തന്നെ, അതായത് നമ്മൾ എന്ത് കാരണം, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതായിക്കോട്ടെ, കൃഷ്ണാവബോധത്തിൽ നമ്മൾ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്താണത്? നമ്മൾ ആത്മാവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ ശാരീരികമായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പൊ ആത്മാ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നവന്. അങ്ങനെ ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. കാരണം എന്താണ്? അദ്ദേഹം കൃഷ്ണാവബോധത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വേറെ കർത്തവ്യങ്ങളൊന്നുമില്ല. അതെന്നും പറഞ്ഞാൽ നമ്മൾ ജീവിതം, കുടുംബജീവിതം ഇതൊന്നും ഇല്ല എന്നല്ല, എല്ലാം നമ്മൾ നിർവഹിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ അവബോധം എന്താണ്? കൃഷ്ണാവബോധത്തിലാണ് നമ്മൾ എല്ലാ കർമ്മം ചെയ്യുന്നത്. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് എന്താണ്? തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞം അനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയമാലിന്യമാകി ഉടനെ ഒഴിഞ്ഞു പോകുന്നു. അപ്പൊ നമുക്ക് എന്താ ഒരു അഡ്വാൻറ്റേജ് അല്ലെ? കൃഷ്ണാവബോധം പരിശീലിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്ന നേട്ടം എന്ന് പറഞ്ഞാല്, അതായത് ഇപ്പൊ നമുക്ക് ഈ കലിയുഗത്തിൽ ഒരു യജ്ഞവും നമുക്ക് പരിപൂർണമായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരുപാട് ഇപ്പൊ വേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം നമുക്ക് അനുസരിക്കാൻ
പ്രയാസമായിരിക്കും, നമുക്ക് അത് അറിവില്ലായിരിക്കും, ഇനി നല്ല ഒരു ഗുരു ഉണ്ടായിരിക്കില്ല, ആത്മീയ ഗുരു. പക്ഷെ ഇതൊന്നും വേണ്ട. കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അനേകായിരം യജ്ഞങ്ങൾ ചെയ്താൽ നമുക്ക് എന്താണോ ഫലം കിട്ടുന്നത്, ആ ഫലം അതേപോലെ നമ്മുടെ ഹൃദയ മാലിന്യമാകെ ഉടനെ ഒഴിഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചേതോദർപ്പണ മാർജനം. നമ്മൾ ഈ ഹരേ കൃഷ്ണ മന്ത്രം ജയിപ്പിക്കുമ്പോൾ, കലിയുഗത്തിന്റെ യജ്ഞമാണ്. ആ ഹരേ കൃഷ്ണ മന്ത്രം ജയിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിലുള്ള ആ അടിഞ്ഞുകൂടിയ ആ മാലിന്യങ്ങൾ ജന്മങ്ങൾ കൊണ്ട്, അതായത് അടിഞ്ഞുകൂടിയ ആ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെടുകയാണ്. അതാണ് ഹൃദയ മാലിന്യമെല്ലാം ഉടനെ ഒഴിഞ്ഞു പോകുമെന്ന് പറയുന്നു. ഇതെന്താണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറയണം. നൈവ തസ്യ കൃതാനാർത്ഥോ നാകൃതേനേഹ കശ്ചനാനാ ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്തവ്യപാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അപ്പൊ അതാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഭഗവാനും എനിക്കും തമ്മിലുള്ള ബന്ധം എന്താ, ഇതൊക്കെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞത്. അതഥോ ബ്രഹ്മ ജിജ്ഞാസ, അതായത് ആ ഒരു തത്വ ജിജ്ഞാസ, ജീവസ്യ തത്വ ജിജ്ഞാസ എന്ന് പറയും. ഇത് നമുക്ക് ആദ്യം വേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ വെറും എന്താ പറയാ പക്ഷി മൃഗാദികളെ പോലെ ഇവിടെ വന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു, ഊണ് കഴിക്കുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, പ്രതിരോധിക്കുക, പ്രത്യുൽപാദിക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഉദ്ദേശം പൂർണ്ണമാകുന്നില്ല. ഏത്? അത്തത്തോ ബ്രഹ്മ ജിജ്ഞാസ, തത്വ ജിജ്ഞാസ. എവിടെയാണത്? നമ്മൾ ചോദിക്കുന്നേ ഇല്ല, ഞാൻ എന്തിനിവിടെ വന്നു, എനിക്ക് എന്തിനാ ഭഗവാൻ ഒരു മനുഷ്യ ശരീരം തന്നെ, ഞാൻ ഈ ശരീരം കിട്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ മരിക്കും മുന്നേ എനിക്ക് എന്തെങ്കിലും ദൗത്യങ്ങൾ ഉണ്ടോ ചെയ്യാൻ? വരും ഈ മാത്രം 4 കാര്യങ്ങളല്ലല്ലോ. എന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുക എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ മനുഷ്യ ജീവിതം കിട്ടിയിട്ട് നമ്മൾ ഇതിനെ എങ്ങനെ ഉപയോഗിക്കണം ഭഗവത് സേവനത്തിൽ, അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പൊ അതാണ് ആത്മസാക്ഷാത്കാരം. അത് ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അപ്പോ അദ്ദേഹം ഇപ്പൊ ഗൃഹസ്ഥാശ്രമത്തിലായാലും വാനപ്രസ്ഥ സന്യാസി എന്ത് ആശ്രമത്തിലായാലും അദ്ദേഹം എന്ത് കർമ്മം ചെയ്യുമ്പോഴും എന്താണ്? പ്രത്യേകിച്ച് നേടാനായിട്ട് അദ്ദേഹത്തിന് ഒന്നുമില്ല. കാരണം അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അദ്ദേഹം ചെയ്യും. കാരണം ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അതായത് ഇപ്പൊ നമുക്കറിയാം, അതല്ലേ പ്രത്യേകത. ഇപ്പൊ എല്ലാവരും വിചാരിക്കും കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നൈഷ്കർമ്മ്യത അല്ല. അത് അവിടെ പണിയുണ്ട്, അവർ ജോലി ചെയ്യുന്നുണ്ട്, അവരും എല്ലാവരെ പോലെ തന്നെ കുടുംബ ജീവിതവും നയിക്കുന്നുണ്ട്. ഭഗവാൻ പക്ഷെ എന്താണ്? അവബോധം, കൃഷ്ണാവബോധത്തിലാണ് അവര് കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അവര് ചെയ്യാതിരിക്കാൻ ഒരു കാരണവും കാണുന്നില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതില്ല. കാരണം എന്താണ്? കൃഷ്ണന് മാത്രം ശരണാഗതി പ്രാപിച്ച ഒരു വ്യക്തിയായിരിക്കും കൃഷ്ണാവബോധത്തിൽ. അപ്പോ നല്ലതുപോലെ അറിയാം ഭഗവാന്റെ ആ കാരുണ്യത്തെ ആശ്രയിച്ചുകൊണ്ട് മാത്രമാണ് അവര് എല്ലാ കർമ്മങ്ങളും നിറവേറ്റുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ആവശ്യം അവർക്ക് ഇല്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. ആത്മജ്ഞാനി അതാ പറയുന്നേ. ഈ ആത്മജ്ഞാനം നമുക്ക് എങ്ങനെയാ വരിക? നമുക്കൊരു ആത്മീയ ഗുരു ഉണ്ടായിരിക്കണം ജീവിതത്തിൽ. നമുക്ക് ഇതൊക്കെ പറഞ്ഞു തരാൻ ഒരാൾ വേണം. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ ഇരുട്ടിലാണ്. നമുക്ക് ജ്ഞാനമില്ലെങ്കിൽ നമ്മൾ ഇരുട്ടാണ്. നമുക്കപ്പം നമ്മൾ വരും വിചാരിക്കും ഞാൻ ഈ കാണുന്ന ശരീരമാണ്, ഞാൻ ഒരു സ്ത്രീയാണ്, ഞാൻ ഒരു പുരുഷനാണ്. ഈ തെറ്റിദ്ധാരണയിൽ നമ്മൾ ഉണ്ടായിരിക്കും. കാരണം ആത്മാവിന് സ്ത്രീ പുരുഷൻ എന്ന ഭേദമൊന്നുമില്ല. ആത്മാവൊന്നും അല്ല, സ്ത്രീയോ അല്ല പുരുഷനും അല്ല. അത് ഇന്ന് സ്ത്രീയുടെ ശരീരത്തിലാണെങ്കിൽ നാളെ അത് മൃഗത്തിന്റെ ശരീരത്തിലാവാം, പുരുഷന്റെ ശരീരത്തിലാവാം, എങ്ങനെയാവാം. അപ്പൊ ആത്മജ്ഞാനി എന്ന് ഞാനൊരു ആത്മാവാണെന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടായാൽ ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. കാരണം കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെടാം. നമുക്കിപ്പോ കൃഷ്ണാവബോധത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഇനി മറ്റുള്ള നമ്മൾ പറയാറില്ലേ എപ്പോഴും, വേരിന് വെള്ളം കൊടുക്കുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കലി വൃക്ഷം പോഷിക്കപ്പെടും. അതേപോലെ തന്നെയാണ് ഭഗവാൻ യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി. ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കും എന്ന് പറയും. അപ്പൊ അതേപോലെ തന്നെയാ പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെട്ടാൽ മാത്രം മതി. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നൈഷ്കർമ്മ്യമല്ലതാനും. അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം തെറ്റിദ്ധരിക്കും. എന്താണ്? ഇനർഷ്യ. ഞാൻ കൃഷ്ണ കോൺഷ്യസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇനർഷ്യ എന്ന് വിചാരിക്കും. ഇനർഷ്യ അല്ല. അവിടെ കർമ്മം നടക്കുന്നുണ്ട്. പക്ഷെ ആ കർമ്മത്തിലാകട്ടെ കർമ്മത്തിന്റെ ഫലത്തിലാകട്ടെ ഒരു ആസക്തി ഇല്ലാതാണ് അവിടെ കർമ്മം നടക്കുന്നത്. അത് നൈഷ്കർമ്മ്യമല്ല. അത് തെറ്റിദ്ധരിക്കാൻ പാടില്ല. നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കൽ, അതല്ല അത്. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര ആസക്തോ യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക്, നമ്മുടെ കടമയാണ്, അതായത് എന്റെ ഡ്യൂട്ടിയാണ്, എന്റെ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന നിലയ്ക്ക് നമ്മൾ കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. നിഷ്കാമ, അവിടെ നിഷ് എന്ന് പറഞ്ഞ എന്താണ്? ഇല്ലാത്തത്. എന്താണ്? കാമമില്ലാത്തത്. കർമ്മം ചെയ്യുന്നുണ്ട്, പ്രവർത്തനമുണ്ട്, പക്ഷെ അവിടെ നിഷ്കാമം, അതായത് ആഗ്രഹമില്ല. ഞാൻ കർമ്മം ചെയ്യുന്നു. അതുകൊണ്ടല്ലോ ഭഗവാൻ 2-ാം അധ്യായത്തിൽ പറഞ്ഞേ കർമ്മണ്യേവാധികാരസ്തെ മാ
ലേഷു കഥാചന, നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ, കർമ്മഫലത്തിൽ നിനക്ക് അധികാരമില്ല. ഇപ്പൊ നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടും കിട്ടേണ്ട ഫലമേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ എന്താണ് വെറുതെ നമ്മൾ അതിനെ ആഗ്രഹിച്ചു പോകും. പക്ഷെ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? നിഷ്കാമ പ്രവർത്തനം. ആ നിഷ്കാമ പ്രവർത്തനം നമുക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് കർമ്മഫല ആകാംക്ഷ കൂടാതെ, കർമ്മം ജയമാണോ തോൽവിയാണോ, നല്ലതാണോ ചീത്തയാണോ, അത് എന്താ പറയാ, അത് ലാഭമാണോ നഷ്ടമാണോ ഒന്നും ചിന്തിക്കാതെ നമ്മൾ കർമ്മം എന്ന പ്രവർത്തന ബാധ്യത, കടമ എന്ന നിലയ്ക്ക് നമ്മൾ കർമ്മം ചെയ്യുക. അത് നിഷ്കാമ പ്രവർത്തനമായിരിക്കണം. അങ്ങനെയുള്ള ഭക്തൻ എന്താ സംഭവിക്കുക? പരമപദം, ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. കുരുക്ഷേത്രത്തിൽ കൃഷ്ണന്റെ താല്പര്യം അനുസരിച്ച് പൊരുതാനാണ് അർജുനന് നിയുക്തനായിട്ടുള്ളത്. അപ്പൊ അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റ മിത്രനാണ്. അപ്പൊ ഭഗവാന്റെ ആ താല്പര്യം അനുസരിച്ച് ഭഗവാൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അർജുനന്റെ സുഹൃത്താണ്. ഇപ്പൊ എന്താണ്? ഗുരുവായിട്ടാണ് ആ സ്ഥാനം സ്വീകരിച്ചു. അപ്പോ ഗുരുവിന്റെ ആജ്ഞ പാലിക്കുക എന്നുള്ളതാണ് അർജുനന്റെ കർത്തവ്യം. അപ്പോ ഭഗവാന്റെ താല്പര്യം അനുസരിച്ച് പൊരുതാനാണ് അർജുനന് നിയുക്തനായിട്ടുള്ളത്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യണം എന്ന് കൃഷ്ണൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. കൃഷ്ണൻ യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ എന്താണ്? അതിൽ പ്രവർത്തിക്കുന്നവർ എപ്പോഴും ഭഗവാന്റെ സന്തുഷ്ടിക്ക് വേണ്ടിയിട്ട്, ഭഗവാനെ സന്തോഷപ്പെടുത്താൻ വേണ്ടി, തൃപ്തിക്ക് വേണ്ടിയിട്ട് മാത്രം അവര് പ്രവർത്തിക്കുന്നു. ഫലത്തിൽ അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. ആർക്ക്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഫലത്തിൽ ഒട്ടും തന്നെ താല്പര്യം ഉണ്ടാവില്ല. കർമ്മണ്യേവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയഃ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ നമുക്കറിയാം ജനക രാജാവ് എന്തുകൊണ്ടാണ് ആ ഉദാഹരണം കൊടുക്കുന്നതെന്ന് വെച്ചാല്, ജനക രാജാവ് ഒരു രാജാവായിരുന്നു, ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും എന്താണ് ചെയ്തത്? അതായത് കാണിച്ചു കൊടുക്കുകയാണ് മറ്റുള്ളവർക്ക്. അതായത് ഒരു രാജാവായിട്ട് പോലും നിയത കർമ്മങ്ങളുണ്ട്, എനിക്ക് ചെയ്യണം. നമ്മൾ പറയും യഥാ രാജ തഥാ പ്രജാഹ. രാജാവ് എങ്ങനെയാണോ ആ രാജ്യത്തിൽ ഭരിക്കുന്നത്, അതുപോലെ ആയിരിക്കും ആ രാജ്യത്തിലെ പ്രജകളും. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്? ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിലേക്ക് എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പൊ അർജുനനോട് എന്തുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്? അതായത് നാളെ ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ, പിന്മാറിക്കഴിഞ്ഞാല് അർജുനൻ, ഇപ്പൊ ആൾക്കാരെല്ലാം പറയില്ലേ, അർജുനൻ ക്ഷത്രിയനായിരുന്നു, പക്ഷെ അർജുനനൊന്നും യുദ്ധം ചെയ്തില്ലല്ലോ. ആ യുദ്ധഭൂമിയിലേക്ക് പോയിട്ട് എന്താണ്? എല്ലാവരെയും കണ്ടും പിന്മാറി. അർജുനൻ ഓടിയില്ലേ? ഭീരുവായി അർജുനൻ ഓടിപ്പോയി അവിടുന്ന്, എന്താ പറയാ, യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറിപ്പോയി എന്ന് പറയില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നാളെ നീ ഒരു മാതൃകയായിരിക്കും. മറ്റുള്ളവർക്ക് എല്ലാവരും പറയില്ലേ, അല്ലെ, അർജുനൻ ഇങ്ങനെ ഒരു ഭീരുവായി മാറിപ്പോയി, ഇത്രയും നല്ലൊരു സൽകീർത്തി നേടിയ ഒരു അർജുനൻ ആ യുദ്ധത്തിൽ നിന്നും പിന്മാറി എന്ന് പറയും. പക്ഷെ അതുകൊണ്ട് ഭഗവാൻ പറയണേ, അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി, കാരണം അർജുനൻ ഒരു റോൾ മോഡൽ എന്ന നിലയ്ക്ക്, ഒരു മാതൃക എന്ന നിലയ്ക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. ഭഗവാൻ കൃഷ്ണനും നിത്യ സുഹൃത്തുമായ അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യം ഇല്ലായിരുന്നു. നീതിവാദങ്ങൾക്ക് കൊണ്ട് എന്താ പറയാ, ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അവർ യുദ്ധം ചെയ്യുന്നത്. ഇപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണൻ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു യുദ്ധത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ എന്താണ് കാണിച്ചത്? നമുക്കൊക്കെ എന്താണ് ഒരു പാഠം പഠിപ്പിച്ചിരുന്നത് ഭഗവാൻ? അതായത് നീതിവാദങ്ങൾ എവിടെയാണോ തോൽക്കപ്പെടുന്നത്, അവിടെ ഫലമില്ലാതാകുന്നത്, അങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്താണ്? ഹിംസ വളരെ ആവശ്യമാണ്. അങ്ങനെ സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിരുന്നു ഭഗവാൻ ഈ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് അർജുനനോട്. കാരണം നമുക്കറിയാം അവിടെ നീതിവാദങ്ങൾ എന്താ, ഭഗവാൻ ദുര്യോധന്റെ അടുത്ത് നേരിട്ട് ചെന്നു, പക്ഷെ അവിടെ ഒരു പ്രയോജനം ഉണ്ടായില്ല. അതുകൊണ്ട് അവിടെ എന്താണ് ആവശ്യം വന്നത്? ഹിംസ ആവശ്യം വരികയാണ്. അല്ലാതെ ഹിംസയെ നമ്മൾ ന്യായീകരിക്കല്ല അവിടെ ഭഗവാൻ. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. യദ്യദാചരതി ശ്രേഷ്ഠ തദ്ദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തത്തെ. ഇവിടെ എന്താ പറയുന്നത്? അതായത് പറയുന്നു, ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ എന്താണ്? അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ ആ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകം ഒട്ടാകെ ആദരിക്കുന്നു. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ വീട്ടിലായാലും കുട്ടികളായാലും ആരെയാ നോക്കുക? അവരുടെ മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ, പിന്നെന്താ പറയാ, നമ്മളിപ്പോ സെലിബ്രിറ്റീസിനെ, രാഷ്ട്രീയ നേതാക്കളെ, ഇങ്ങനെ ഓരോരുത്തരെയും നമ്മൾ റോൾ മോഡലായിട്ട് വെക്കും, അല്ലെ? കാരണം എന്താണ്? ആ വലിയ ആൾക്കാർ, ശ്രേഷ്ഠനായ വ്യക്തി എന്താണോ ചെയ്യുന്നത് അതൊരു മാതൃകയായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ശ്രേഷ്ഠനായ വ്യക്തികൾക്ക് ഉത്തരവാദിത്വം കൂടും. അത് അച്ഛനമ്മയായാലും ശരി, അത് ഗുരുവായാലും ശരി, അത് നേതാവായാലും ശരി, അത് ആരായാലും ശരി, ഭരിക്കുന്ന ആളായാലും ശരി, അത് ഒരു
ഒരു ശ്രേഷ്ഠനായ വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റം എന്താണോ, അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ എന്താണോ, അത് തന്നെ ആയിരിക്കും മറ്റുള്ള സാമാന്യ ജനങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം മറ്റുള്ളവർ. അപ്പോൾ നമ്മളായാലും വീട്ടിലായാലും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളെ കണ്ടിട്ടാണ് മക്കളും പഠിക്കുന്നത്. അപ്പൊ ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് ഗുരു വേണ്ട വിധം എന്താണ് ചെയ്യേണ്ടത്? പെരുമാറ്റം ശീലിച്ചിരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നതാണ്, നമ്മളൊരു ഗുരു അതല്ലെങ്കിൽ ആചാര്യനാകുന്നതിന് മുമ്പ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ വേണ്ടുന്ന വിധം നമ്മൾ ആ പെരുമാറ്റം അതെന്താണ് പറയുന്നത്? നമ്മൾ അതായത് മറ്റൊരാൾക്ക് ഉപദേശം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആ വഴിയിൽ നമ്മൾ സഞ്ചരിച്ചിരിക്കണം. നമ്മൾ ആ വഴി നമ്മൾ സ്വീകരിച്ച് നമ്മുടെ പെരുമാറ്റത്തിൽ കൊണ്ടുവന്നിരിക്കണം എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെ ആചാര്യൻ എന്ന് അല്ലെങ്കിൽ ഉത്തമ ഗുരു എന്ന് പറയാം. അപ്പോൾ ഒരു വ്യക്തിയെ ആചാര്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഗുരു എന്ന് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്താണ്? ശാസ്ത്രങ്ങൾ എങ്ങനെ പറയുന്നുണ്ട് അതേപടി നടക്കുന്നവനായിരിക്കും ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ആചാര്യൻ. അപ്പൊ അതേപോലെ നമ്മൾ പറയില്ലേ ഭാഗവത, അതായത് പുസ്തകം ഭാഗവതം പോലെ തന്നെ വ്യക്തി ഭാഗവതം ഉണ്ട്. അതെന്താണ്? ഭാഗവതത്തിൽ എന്ത് പറയുന്നു, നമ്മുടെ ധർമ്മഗ്രന്ഥങ്ങൾ എന്ത് പറയുന്നു, അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ പെരുമാറ്റത്തിൽ കാണിച്ചു കൊടുക്കും അവര്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ആചാര്യൻ അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്നത് എന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. നമേ പാർത്ഥോസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചനാനാവാപ്തം അവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി. ഇവിടെ ഭഗവാൻ പറയുന്നു, പാർത്ഥ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാന് ശരിക്കും പറഞ്ഞ ഭഗവാൻ ഇപ്പോ നമുക്കറിയാം ഭഗവാൻ എന്താണ്? അവതാരിയാണ്, അവതാരമല്ല. ഭഗവാൻ അവതാരം എടുക്കുന്നില്ല. ഭഗവാൻ എന്താണ്? അവതാരിയാണ്. ഭഗവാൻ എല്ലാ അവതാരങ്ങൾക്കും ഒരു മൂലമാണ്, സോഴ്സ് ആണ് ഭഗവാൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാൻ ഇപ്പോ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഭഗവാന് ചെയ്യേണ്ടതായിട്ട് ഒരു കർമ്മങ്ങളും ഇല്ല. ഭഗവാൻ കാരണം 3 ഗുണങ്ങളെ സൃഷ്ടിച്ചു. ഭഗവാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, ആത്മീയ ലോകത്തെ സൃഷ്ടിച്ചു, എല്ലാം സൃഷ്ടിച്ചു. ഭഗവാനെ ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാനെ ഒന്നും ബാധിക്കുന്നുമില്ല. ഭഗവാൻ എപ്പോഴും ഉദാസീനൻ എന്ന പോലെ ഭഗവാൻ ഇരിക്കും. എല്ലാം സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ ഏതൊന്നിലും ബന്ധപ്പെടുന്നില്ല ഭഗവാൻ ഇവിടെ. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? എങ്കിലും എനിക്ക് ഇല്ലാത്തതായോ ഭഗവാൻ ആവശ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. ഭഗവാൻ എന്തിനെങ്കിലും കുറവുണ്ടോ? കാരണം സൃഷ്ടിച്ച ആള് ഭഗവാൻ എന്തിന്റെ കുറവ്? ഭഗവാൻ ആത്മാരാമനാണ്. ഭഗവാൻ ആവശ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണത്? ഭഗവാൻ പറഞ്ഞില്ലേ, യദ്യദാചരതി ശ്രേഷ്ഠ. ശ്രീരാമനായാലും ശ്രീകൃഷ്ണനായാലും അവർ അവതരിച്ചപ്പോൾ അവർ ഗുരുവിനെ സ്വീകരിച്ചു. എന്തുകൊണ്ടാണ് അവർ ഗുരുവിനെ സ്വീകരിച്ച്? അതായത് കാണിച്ചു തരാണ്. നമ്മൾ എത്ര ഒരു വലിയ ആളായാലും ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസവും എന്തും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് എപ്പോഴും ഭഗവാൻ കാണിച്ചു തരാണ്. നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആധ്യാത്മികമായി പ്രത്യേകിച്ച് നമുക്ക് ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്താണ്? ഗുരു എപ്പോഴും ജ്ഞാനത്തിന്റെ വെളിച്ചമായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ആ ഗുരു ഇല്ലെങ്കിൽ എന്താണ്? നമുക്ക് ഒട്ടും തന്നെ നമ്മുടെ ആധ്യാത്മികമായിട്ട് പുരോഗതി നമുക്ക് ഉണ്ടായിരിക്കില്ല. നമ്മളെല്ലാം പഠിച്ചാലും അറിഞ്ഞാലും ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഭഗവാൻ കാണിച്ചു തരാണ്, ഗുരുവിനെ സ്വീകരിച്ച് കാണിച്ചു തരാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു ഉണ്ടായിരിക്കണം. ഇപ്പൊ ശ്രീരാമനായാലും ഒരു അച്ഛൻ എന്താ പറയാ, ഒരു മകൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠൻ എന്ന നിലയ്ക്ക്, ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക് ഭഗവാൻ ശ്രീരാമൻ അവതരിച്ചപ്പോഴും എല്ലാ റോൾസും എന്താ പറയാ ആ കഥാപാത്രം എല്ലാം അതുപോലെ ഭഗവാൻ നിർവഹിച്ചു. എന്തുകൊണ്ടാണ്? ഭഗവാൻ കാണിച്ചു തരാണ്. അതായത് ഭഗവാൻ അവതരിക്കുമ്പോഴും വെറുതെ ഇരുന്നിട്ടില്ല. അതായത് കർമ്മം ചെയ്യാതെ വെറുതെ ഇരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല എന്നുള്ള ആ വാക്ക് ഭഗവാൻ പറയുന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ കാണിച്ചു തരാണ്. അല്ലെങ്കിൽ പറയില്ലേ, കൃഷ്ണൻ അവതരിച്ചു ഒന്നും ചെയ്തില്ല, രാമൻ അവതരിച്ചു രാമനും ഒന്നും ചെയ്തില്ല. അപ്പൊ മറ്റുള്ള ജനങ്ങൾക്കൊരു മാതൃകയായി ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. എന്ത് നമ്മൾ ചെയ്താലും നമ്മളത് മറ്റുള്ളവർക്ക് അത് റോൾ മോഡൽ, അത് മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ എന്നിരിക്കലും എന്താ പറയാ, ഭഗവാൻ വേദശാസനങ്ങളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യാറില്ല. അപ്പൊ വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. വേദങ്ങൾ സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിൽ അപ്പൊ ഭഗവാൻ എങ്ങനെ വേദത്തിന് അടിമയാകുന്നത്? ഭഗവാനാണ് സൃഷ്ടിച്ചത്. പക്ഷെ എന്നും പറഞ്ഞു ഭഗവാന്റെ വേദങ്ങളുടെ വിധി നിഷേധങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അത് വിധി നിഷേധങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. എങ്കിലും ഭഗവാൻ ഇവിടെ വരുമ്പോ കാണിച്ചു തരാണ്, നമ്മൾ ആ വിധി പ്രകാരമുള്ള ആ നിയത കർമ്മങ്ങൾ, ആ ബാധ്യതകൾ നമ്മൾ അത് ചെയ്തേ മതിയാവുള്ളൂ എന്ന് ഭഗവാൻ കാണിച്ചു തരണം. ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യാറില്ല. അതായത് അത് വേദങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഭഗവാൻ ചെയ്യാറില്ല എന്ന് ഭഗവാൻ കാണിച്ചു തരാണ് ഇവിടെ. ഹരേ കൃഷ്ണ. ഇവിടെ നിർത്താം, നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। श्रील गुरुदेव की जय। हरे कृष्ण. മാതാജി എന്തോ ചോദിച്ചല്ലോ. ഹരേ കൃഷ്ണ.